വാണിടത്തു കയ്യിൽ മഞ്ഞപ്പട്ടങ്ങൂഞ്ഞൊറിഞ്ഞുടുത്ത് മഞ്ജുവാം മന്ദസ്മിതവുമായി പാർത്ഥന്നു സാരഥിയായി നിന്നു ആർത്തി വിനാശനൻ വാസുദേവൻ. തേരിൽ വികാരമിയന്നിരുന്ന വീരനാമർജുനനേവമോദി രണ്ടു സേനയ്ക്കുമിടയിലായി കൊണ്ടുപോയച്യുത തേരു നിർത്തു. കാണട്ടെ ഞാനീ രണാങ്കണത്തിൽ പോരിന്നു വന്നു നിരന്നവരെ എന്നതു കേട്ടുടൻ കൃഷ്ണനപ്പോൾ മുന്നോട്ടു തേരിനെ കൊണ്ടു നിർത്തി. അയ്യോ ഭഗവാനെ എന്റെ കൃഷ്ണ, വയ്യേ ബന്ധുക്കളെ കൊല്ലുവാനോ. ബന്ധുക്കളെ കൊന്നു രാജ്യമാളുന്നത് എന്തിനു സൗഖ്യമീയന്നിടാനോ. കൗരവരെന്നെ വധിക്കുകിലും പോരവരോടു ഞാൻ ചെയ്യുകയില്ല. ഏവം കഥിച്ച ധനഞ്ജയന് ഭാവം പകർന്നതു കണ്ട നേരം ഭാവജ്ഞനാം ഭഗവാൻ മുകുന്ദൻ ഈ വണ്ണമോദിനാൻ സാവധാനം. ഇല്ലാത്തതുണ്ടാകയില്ലയല്ലോ, ഇല്ലാതെ പോവുകയിലുള്ളതൊന്നും ദേഹിക്കു നാശമുണ്ടാകയില്ല, ദേഹം നശിച്ചിടുമെന്നാലും. ആരെയും ആത്മാവ് കൊല്ലുകില്ല, ആരാലും കൊല്ലപ്പെടുന്നുമില്ല. വസ്ത്രം പഴയതുപേക്ഷിച്ചിട്ട് പുത്തൻ ധരിപ്പതുപോലെയത്രേ. ജീർണിച്ച ദേഹം ത്യജിച്ചു ദേഹി തൂർണം ധരിക്കുന്നു വേറെ ദേഹം. ആത്മാവെ അഗ്നി ദഹിപ്പിക്കില്ല, ആത്മാവലിഞ്ഞു പോകുന്നതല്ല. ആത്മാ ജനിച്ചു മരിക്കുമെന്നാണാത്മാവിൽ നീ കരുതുന്നതെങ്കിൽ തിണ്ണം ജനിച്ചവൻ ചാകുമെന്നും തിണ്ണം മരിച്ചവൻ ജാതനെന്നും നന്നായറിഞ്ഞു നീ സ്വസ്വകർമ്മം സംശയം കൂടാതെ ചെയ്യുകയെല്ലാം. കർമ്മം ചെയ്യുവാൻ അധികാരി നീയാ, കർമ്മഫലമതിലോർത്തിടൊല്ല. കർമ്മഫലത്തിനു ഹേതുവായോ കർമ്മം ചെയ്യാതെയോ വാണിടൊല്ല. പത്തിന്ദ്രിയങ്ങളും കീഴടക്കി ഒത്ത മനസ്സുമേകാഗ്രമാക്കി പുണ്യപാപങ്ങൾ ഉപേക്ഷിച്ചിട്ട് തുല്യബുദ്ധിയോടെ വാണിടേണം. കർമ്മഫലത്തിനു മോഹിയാതെ കർമ്മങ്ങൾ ചെയ്ത ഈശ്വരാർപ്പണമായി. ഇങ്ങനെ ഓരോരോ തത്വമോദി ഭംഗിയായി പാർത്ഥനെ ബുദ്ധനാക്കി. വിശ്വാസം കൂടുവാൻ ദേവദേവൻ വിശ്വരൂപം കാട്ടി നിന്നു തേരിൽ. എല്ലാറ്റിലുമെല്ലാം ഞാനാണെന്നും എല്ലാം എന്നിലെന്നും കണ്ടിടേണം. നൂലിൽ മണികൾ പോലെ എന്നിലെല്ലാം ചേലിൽ കോർത്തുള്ളതാണോർത്തിടേണം. സാക്ഷാൽ ഭഗവാനിൽ നിന്നിവണ്ണം തത്വാർത്ഥമെല്ലാം ഗ്രഹിച്ച നേരം ഭക്തപ്രിയ കരുണാംബുരാശേ വക്തവ്യമല്ലാത്ത വൈഭവമേ. താവകാനുഗ്രഹം ഹേതുവായൻ ശോകമോഹങ്ങൾ അകന്നുവല്ലോ. പങ്കജനാഭ നിന്നാജ്ഞ പോലെ ശങ്ക കൂടാതെ ഞാൻ ചെയ്തു കൊള്ളാം. ഇത്തം പറഞ്ഞെഴുന്നേറ്റു വേഗം പാർത്ഥൻ സ്വധർമ്മം നടത്തിക്കൊണ്ടാൻ. ദുര്യോധനാദി ശത്രുക്കളെയും നിഗ്രഹം ചെയ്തു ജയം വരുത്തി. ഒന്നു ശ്രമം ചെയ്ത നേരം ദൈവം നന്നായി സഹായിച്ചു പൂർണ്ണമാക്കി. എങ്ങു യോഗേശ്വരൻ കൃഷ്ണനുണ്ടോ, എങ്ങു ധനുർധരൻ പാർത്ഥനുണ്ടോ. അങ്ങു വിജയ ശ്രീമംഗളങ്ങൾ തങ്ങുമീ മന്ത്രം ജപിച്ചു കൊൾവിൻ. ശ്രീശൻ ഭഗവാന്റെ ഗീത വേഗം ലേശം വിടാതെ പഠിച്ചു കൊൾവിൻ. ഗീത പഠിക്കുന്ന വീട്ടിലെല്ലാം ശ്രീദേവി വന്നു
വിളങ്ങിക്കാണാം. ഗീതപാഠം ചൊല്ലിക്കേട്ടുവെന്നാൽ ബോധമുണ്ടായിടും വൃക്ഷങ്ങൾക്കും. സർവചരാചരങ്ങൾക്കിതിനാൽ സർവത്ര മംഗളം വന്നിടട്ടെ. സർവചരാചരങ്ങൾക്കിതിനാൽ സർവത്ര മംഗളം വന്നിടട്ടെ. സർവത്ര മംഗളം വന്നിടട്ടെ. സർവത്ര മംഗളം വന്നിടട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ രത്ന മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ രത്ന മാതാജി. ഹരേ കൃഷ്ണ. കീർത്തനം ചൊല്ലുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഇല്ല മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ ഗീത മാതാജി. ചൊല്ലട്ടെ മാതാജി? ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പാഹി മുകുന്ദ പരമാനന്ദ പാപനിഹന്ത ശ്രീകാന്ത. മാനസവൃന്ദ വനിയിൽ മരന്ദ മാധുരി ചൊരിയൂ ഗോവിന്ദ. മാധുരി ചൊരിയൂ ഗോവിന്ദ. പാഹി മുകുന്ദ പരമാനന്ദ പാപനിഹന്ത ശ്രീകാന്ത. മാനസവൃന്ദ വനിയിൽ വരന്ദ മാധുരി ചൊരിയൂ ഗോവിന്ദ. മാധുരി ചൊരിയൂ ഗോവിന്ദ. പാലുതരാം വെണ്ണതരാം പശുപാലകനേ ഗോവിന്ദ. പാലുതരാം വെണ്ണതരാം പശുപാലകനേ ഗോവിന്ദ. പരമാനന്ദം ഞങ്ങൾക്കരുളുക പരിതാപഹരേ ഗോവിന്ദ. പരിതാപഹരേ ഗോവിന്ദ. പാഹി മുകുന്ദ പരമാനന്ദ പാപനിഹന്ത ശ്രീകാന്ത. മാനസവൃന്ദ വനിയിൽ മരന്ദ മാധുരി ചൊരിയൂ ഗോവിന്ദ. കാത്തരുളിടുക കണ്ണീരാൽ നിൻ കാൽ തളിർ കഴുകാം ശ്രീകൃഷ്ണ. കാത്തരുളിടുക കണ്ണീരാൽ നിൻ കാൽ തളിർ കഴുകാം ശ്രീകൃഷ്ണ. എല്ലാ ജന്മവും അടിയങ്ങളെ നീ ഒന്നായി ചേർക്കുക ഗോവിന്ദ. ഒന്നായി ചേർക്കുക ഗോവിന്ദ. പാഹി മുകുന്ദ പരമാനന്ദ പാപനിഹന്ത ശ്രീകാന്ത. മാനസവൃന്ദ വനിയിൽ മരന്ദ മാധുരി ചൊരിയൂ ഗോവിന്ദ. മാധുരി ചൊരിയൂ ഗോവിന്ദ. മാധുരി ചൊരിയൂ ഗോവിന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും പാർട്ടിസിപ്പൻസ് കീർത്തനം ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ.
Hare Krishna. Hare Krishna, Sita Mataji. ഹരേ കൃഷ്ണ മാതാജി. ഒരു മിനിറ്റ് കേട്ടോ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പച്ചക്കല്ലൊത്ത തിരുമിനിയും നിന്റെ പിച്ചക്കളികളും കാണുമാറാകേണം. ശ്രീ പത്മനാഭ മുകുന്ദ മുരാന്തക നാരായണ നിന്മേ കാണുമാറാകേണം. പാലാഴി മങ്കതൻ കൊങ്ക പുണരുന്ന കോലമെന്നുള്ളത്തിൽ കാണുമാറാകേണം. ശ്രീ പത്മനാഭ മുകുന്ദ മുരാന്തക നാരായണ നിന്മേ കാണുമാറാകണം. പിച്ചകമാലയും താലിയും കിങ്ങി ഒച്ച പൂണ്ടെന്നുമേ കേൾക്കുമാറാകണം. ശ്രീ പത്മനാഭ മുകുന്ദ മുരാന്തക നാരായണ നിന്മേ കാണുമാകേണം. പീലിക്കാർ കൂന്തലും ചാന്തും തൊടുക്കുറി ബാലസ്വഭാവവും കാണുമാറാകേണം. ശ്രീ പത്മനാഭ മുകുന്ദ മുരാന്തക നാരായണ നിന്മേ കാണുമാറാകേണം. പുഞ്ചിരി കൊഞ്ചലും ചഞ്ചലാപങ്കവും നെഞ്ചകത്തെപ്പോഴും തോന്നുമാറാകേണം. ശ്രീ പത്മനാഭ മുകുന്ദ മുരാന്തക നാരായണ നിന്മേ കാണുമാറാകേണം. പൂതന തന്മുലയുണ്ടതുപോലുള്ള ചാതുരിയും ചിത്തെ കാണുമാറാകേണം. ശ്രീ പത്മനാഭ മുകുന്ദ മുരാന്തക നാരായണ നിന്മേ കാണുമാറാകേണം. പെൺപൈതൽ മാറി യശോദ വളർത്തുള്ളൂ രാൺപൈതലെ നിന്നെ കാണുമാറാകേണം. ശ്രീ പത്മനാഭ മുകുന്ദ മുരാന്തക നാരായണ നിന്മേ കാണുമാറാകേണം. പേരും വലുപ്പവും ചൊല്ലുവലകയും പത്മനാഭ നിന്മേ കാണുമാറാകേണം. ശ്രീ പത്മനാഭ മുകുന്ദ മുരാന്തക നാരായണ നിന്മേ കാണുമാറാകേണം. പൈപ്പെരുത്തച്ചിമാർ വീടുകളിൽ പുക്കു വെണ്ണ കട്ടുണ്ണിയെ കാണുമാറാകേണം. ശ്രീ പത്മനാഭ മുകുന്ദ മുരാന്തക നാരായണ നിന്മേ കാണുമാറാകേണം. പൊന്നും ചിലമ്പും പുലി നഖമോതിരം മിന്നുന്ന കൗസ്തുഭം കാണുമാറാകേണം. ശ്രീ പത്മനാഭ മുകുന്ദ മുരാന്തക നാരായണ നിന്മേ കാണുമാറാകേണം. പോരാടി മല്ലരെ മെല്ലെ ഞെരിച്ചു കൊന്ന രോമൽ പൂമേനി കാണുമാറാകേണം. ശ്രീ പത്മനാഭ മുകുന്ദ മുരാന്തക നാരായണ നിന്മേ കാണുമാറാകേണം. പൗരുഷം കൊണ്ടു 14 ലോകത്തെ പാലിച്ച കോലത്തെ കാണുമാറാകേണം. ശ്രീ പത്മനാഭ മുകുന്ദ മുരാന്തക നാരായണ നിന്മേ കാണുമാറാകേണം.
പാശം കൊണ്ടന്തകൻ കെട്ടി ഇഴയ്ക്കുമ്പോൾ പത്മനാഭ നിന്മേ കാണുമാറാകേണം. ശ്രീ പത്മനാഭ മുകുന്ദ മുരാന്തക നാരായണ നിന്മേ കാണുമാറാകേണം. ശ്രീ പത്മനാഭ മുകുന്ദ മുരാന്തക നാരായണ നിന്മേ കാണുമാറാകേണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. Thank you, Mataji. Hare Krishna. Hare Krishna, Mataji. Hare Krishna. Thank you, Gita Mataji. സുഖല്ല? നെരട്ട് കയറിയത് മാതാജി. ഹരേ കൃഷ്ണ. എന്താ? നെരട്ട് കയറിട്ടോ, മിനിക്ക് നെരട്ട് കയറിയില്ല. ഓക്കെ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. 12ാമത്തെ അധ്യായം വളരെ ചെറിയ ലെസൺ ആണ്, പക്ഷെ ധാരാളം എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മൂകം കരോതി വാചാലം ഭംഗം ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പരമാത്മനേ നമഃ. കൃഷ്ണ പരമാത്മനേ നമഃ. കൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ
Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, everybody. Hare Krishna. Hare Krishna Mataji. Hare Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna, everybody. Hare Krishna. Hare Krishna. വളരെ സ്വീറ്റായിരുന്ന പാട്ടുകളൊക്കെ എല്ലാവരും പാടിയത്. ഗീതാസാരം വളരെ സ്വീറ്റായിരുന്നു, വളരെ നന്നായിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. ഇന്ന് ഭക്തിയോഗത്തിന്റെ ദിവസം തന്നെ അത് പിടിക്കാൻ പറ്റിയത് ഒരു ഭാഗ്യം. ഹരേ കൃഷ്ണ. ഇന്ന് ഭക്തിയോഗത്തിന്റെ ലാസ്റ്റ് ലെസണിന്റെ 12ാമത്തെ ലെസൺ ഭക്തിയോഗം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഇന്നലെ എന്താണ് വിശ്വരൂപ ദർശന യോഗമാണ് കണ്ടത്. ഭഗവാന്റെ വിശ്വരൂപം, ദ യൂണിവേഴ്സൽ ഫോം എന്ന് പറയുന്നതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ശ്രീല പ്രഭുപാദരുടെയും അമ്നിഷ്ഠാദ പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ അനുസരിച്ച് നമുക്ക് തുടങ്ങാമെന്ന്. അതിന് ഭക്തിയോഗത്തിന്റെ ലാസ്റ്റ് 12th ലെസൺ ആണ് ഭക്തിയോഗം എന്ന് തന്നെ പേരായ ഭക്തിയോഗം എന്ന് പറയുന്നത്. മാക്സിമം ആയിരിക്കും നമ്മളുടെ ഭക്തി എന്ന് പറയുന്നത്. ഭക്തിയോഗം പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഫുൾ സറണ്ടർ ആണ്. അർജുനനെ പോലെ തന്നെ ഭഗവാന്റെ കാലത്തിൽ നമ്മൾ സറണ്ടർ ആയിരിക്കും. ഇനി ബാക്കിയുള്ള ജ്ഞാനയോഗം എന്ന് പറയുന്ന 6 ലെസൺസ് ജസ്റ്റ് നമ്മളുടെ ക്യാരക്ടർ ഫോർമേഷന് വേണ്ടിയിട്ടുള്ളതാണ്. ലാസ്റ്റ് 6 ലെസൺസ് വളരെ ഈസിയാണ്, വൺ ടൈം കേട്ടാൽ തന്നെ മനസ്സിലാകുന്നതാണ്. അത് ഓൾറെഡി നമ്മളെ തന്നെ എന്താണ് നമ്മുടെ മിസ്റ്റേക്സ്, എങ്ങനെയാണ് നമ്മൾ സത്വഗുണത്തിൽ വർദ്ധിക്കേണ്ടത് എന്നൊക്കെയുള്ള ജസ്റ്റ് നമ്മളുടെ നോർമലായിട്ട് നമ്മളെ തന്നെ ഇവാലുവേറ്റ് ചെയ്ത് ട്രാൻസ്ഫോം ചെയ്യാനുള്ള ലെസൺസ് ആണ് ലാസ്റ്റ് 6 ലെസൺസ് എന്ന് പറയുന്നത്. ഫസ്റ്റ് ലെസൺസ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആയിരുന്നു. നമ്മൾ മാക്സിമം ഞാൻ സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞു തരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഭക്തിയോഗം പക്ഷെ വളരെ സ്വീറ്റ് ആണ്, വളരെ ടേസ്റ്റി, നെക്ടാർ, ഹണി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ളതാണ്. ഭഗവാനെ നമ്മൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ആ സ്വീറ്റ്നെസ് എന്ന് പറയുന്നത് ഓരോരുത്തരും പാടിയ പാട്ടുകളും എല്ലാം അതിനനുസരിച്ചിട്ടുള്ള ആ ഒരു ഫീല് നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അപ്പം ഇന്നലെ നമ്മൾ വിശ്വരൂപം കണ്ടു. 1000 കൈകളും 1000 വായും ഉദരവും കാലുകളും. പുരുഷ സൂക്തം തുടങ്ങുന്നത് തന്നെ സഹസ്ര ശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാൽ. സാധാരണ നമ്മൾ പുരുഷ സൂക്തം സ്ത്രീകളെ ജപിക്കാറില്ല, ആണുങ്ങളാണ് അത് ചെയ്യുക. പറഞ്ഞു തന്നെയുള്ളൂ. അതാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സഹസ്ര ശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാൽ. 1000 ചെവികളും 1000 ശിരസ്സും 1000 കാലുകളും പാദങ്ങളും ഉദരവും എല്ലാമുള്ള ഭഗവാനെ സ്തുതിക്കുന്നതാണ് പുരുഷ സൂക്തം എന്ന് പറയുന്നത്. നമ്മൾക്ക് സ്ത്രീകൾക്ക് ശ്രീ സൂക്തം ജപിക്കാം, മഹാലക്ഷ്മി സൂക്തം വളരെ നന്നായിട്ട് യൂട്യൂബിലൊക്കെ കേൾക്കാൻ സാധിക്കും. കാശിയിലെ പൂജാരിമാരൊക്കെ പാടി അത് നമ്മൾക്ക് മഹാലക്ഷ്മിയുടെ ശ്രീ സൂക്തം നമ്മൾക്ക് ജപിക്കാം. പുരുഷ സൂക്തം നമ്മൾ സ്ത്രീകളെ ജപിക്കാറില്ല സാധാരണ. പക്ഷേ ഭഗവാന്റെ 1000 കൈകളോട് കൂടിയ രൂപം ഭഗവാൻ കാണിച്ചു കൊടുത്തു. കലിയുഗത്തിൽ ഇനി വരാൻ പോകുന്നത് കലിയുഗമാണ്. 5000 വർഷങ്ങൾക്ക് മുൻപ് ദ്വാപരയുഗത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ലാസ്റ്റ് ആയപ്പോഴേക്കും കലിയുഗം 4,32,000 years ആണ് ഇത് കലിയുഗം എന്ന് പറയുന്നത്. ദ്വാപരയുഗം ഏകദേശം 8 ലക്ഷത്തോളം
വർഷങ്ങളായിരുന്നു. അതിനേക്കാളും 12 ലക്ഷമാണ് നമ്മൾ അതിനു മുൻപുള്ള ത്രേതായുഗം എന്ന് പറയുന്നത്. അതിനു മുൻപുള്ളത് 24 lakhs ആണ് സത്യയുഗം എന്ന് പറയുന്നത്. അത്രയും കാലയളവാണ്. നമ്മളുടെ ഇപ്പൊ 4,32,000 എന്ന് പറയുന്നതാണ് കലിയുഗം എന്ന് പറയുന്നത്. അതിൽ ആകെ ഫസ്റ്റ് 10,000 നമ്മൾ ഇരിക്കുന്നത്. ഏകദേശം 5,000 കഴിഞ്ഞു. 10,000 ഇയേഴ്സിന് മുൻപ് തന്നെ എല്ലാ ഭക്തിയുള്ള ആളുകളും ജനിച്ച് തീരും എന്നാണ് പറയുന്നത്. അതിനുശേഷം കലിയുഗത്തിലെ കുറച്ച് ഒരു ക്രൂവൽറ്റി അല്ലെങ്കിൽ അതുപോലെയുള്ള കഷ്ടപ്പാടുകളും അല്ലെങ്കിൽ ആയുസ് കുറവും അതുപോലെയുള്ളതൊക്കെ ഭാഗവതത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിനു മുൻപ് നമ്മൾക്ക് എന്നുള്ളതാണ് നമ്മളുടെ എയിം എന്ന് പറയുന്നത്. ഭഗവാന്റെ കാലത്തിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളതാണ്. പക്ഷെ കലിയുഗത്തിലൊരു നന്മയുണ്ട്. എന്താണ്? ജസ്റ്റ് നമ്മൾ നാമസ്മരണ ചെയ്തുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നാമം ചൊല്ലിക്കൊണ്ട് തന്നെ നമുക്ക് മോക്ഷം പ്രാപിക്കാം അല്ലെങ്കിൽ ഭഗവാന്റെ അടുത്ത് എത്താം എന്നുള്ളതാണ് കലിയുഗത്തിന്റെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്. ഇപ്പം നമ്മള് ഭഗവാന്റെ വിശ്വരൂപം ദർശിച്ചു. അതിനുശേഷം അർജുനൻ പേടിച്ചു എന്ന് കണ്ടിട്ട് ഭഗവാന്റെ 4 കൈകളുള്ള രൂപം കാണിച്ചു കൊടുത്തു. നമ്മൾ പറഞ്ഞതാണ് വനമാലി ഗരീശാംഗി സംഗീചക്തി ശ്രീമന്നാരായണോ വിഷ്ണു വാസുദേവോ രക്ഷതു എന്ന് പറഞ്ഞിട്ടാണ് ആ 4 കൈകളുള്ള രൂപത്തെ നമ്മൾ ധ്യാനിക്കേണ്ടത്. ആയുധങ്ങളോട് കൂടിയ മഹാവിഷ്ണുവിനെ എന്തുകൊണ്ടാണ് എപ്പോഴും രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഏത് പരിതസ്ഥിതിയിലും നമ്മളെ രക്ഷിക്കാൻ ഭഗവാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ച് നമ്മൾ എന്താണ് ചെയ്യുന്നത്? പ്രാണാൻ സന്ധാരയാമ്യഹം. നമ്മൾ പ്രാണനെ ധരിച്ചിരിക്കുന്നത് തന്നെ ഭഗവാൻ രക്ഷിക്കും എന്നുള്ള ആ ഉറപ്പിലാണ് ഭക്തജനങ്ങള് പ്രാണൻ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മളുടെ സറണ്ടർ എന്ന് പറയുന്നത് ഭഗവാന്റെ കാലത്തിൽ എത്തിയിട്ടുണ്ട്. ആ ഭക്തി യോഗത്തിലൂടെ ആ ഒരു ലാസ്റ്റ് ലെസൺ എന്ന് പറയുന്നത് ഏതു തരം ഭക്തനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് ഭഗവാൻ പറയുന്നതാണ്. ഭഗവാൻ എല്ലാവരെയും ഇഷ്ടമാണ്. പക്ഷെ എന്നാൽ കൂടി ഭക്തി ആരാണോ കൂടുതൽ ചെയ്യുന്നത് അവരോട് എനിക്ക് കൂടുതൽ സ്നേഹമുണ്ടാകും എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി ഭഗവാൻ അതിന് മുൻപ് 4th ലെസണിൽ പറഞ്ഞിട്ടുണ്ട്. യയധാമ പ്രപദ്യന്തേ താം തദൈവ ഭജാമ്യഹം എന്ന്. അപ്പം ത്രേതായുഗത്തില് ശ്രീരാമചന്ദ്രൻ രാവണ വധമെല്ലാം കഴിഞ്ഞു പോകുന്ന സമയത്ത് വിഭീഷണൻ ചോദിച്ചു, ഭഗവാനെ എനിക്ക് വിഭീഷണന്റെ രാജാവായിട്ട് അഭിഷേകമൊക്കെ ചെയ്തതിനു ശേഷം ശ്രീരാമനോട് ചോദിച്ചു, ഭഗവാൻ എനിക്ക് എപ്പോഴും കാണണം, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പം ഭഗവാൻ പറഞ്ഞു, കലിയുഗത്തിൽ ഞാൻ പുരിയിലാണ്, ജഗന്നാഥ മൂർത്തിയായിട്ട് അവിടെ ഉണ്ടാവും, നീ അവിടെ വന്ന് ദർശനം ചെയ്തോളൂ എന്ന് പറഞ്ഞു. എപ്പോഴും നിനക്ക് കാണാം, കൃഷ്ണ രൂപത്തിൽ കാണാം എന്ന് പറഞ്ഞു. അപ്പം ഇന്നും വിഭീഷണൻ അവിടെ രാത്രി 2 മണി ആ സമയത്ത് ജസ്റ്റ് ഒരു 1 or 2 hours മാത്രമേ ആ ക്ഷേത്രം അടഞ്ഞിരിക്കുള്ളൂ. ബാക്കി എല്ലാ സമയവും ഓപ്പൺ ആയിരിക്കും. ഭഗവാനാണെങ്കിലോ കൺപോള പോലുമില്ല. ഭഗവാൻ വലിയ റൗണ്ട് കണ്ണുകളോടുകൂടി എവിടെയും നോക്കിക്കൊണ്ടിരിക്കുക. ഭക്തര് വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും യൂണിവേഴ്സിന്റെ ലോർഡാണ്, എല്ലായിടത്തും കാണണം ഭഗവാന്. അതുകൊണ്ട് തന്നെ വിഭീഷണൻ രാത്രി സമയത്ത് ആരും ഇല്ലാത്ത സമയത്ത് ആ സമയത്താണ് വന്ന് കാണുക. വിഭീഷണൻ മാത്രമല്ല, ശനി തുടങ്ങിയ എല്ലാ ഉപദേവന്മാരും വന്ന് കാണുന്ന സമയമാണ് രാത്രി 2 മണി 1 മണി 2 മണി സമയം എന്ന് പറയുന്നത്. അപ്പം ഒരു ദിവസം ഒരു പൂജാരി ഇങ്ങനെ അടച്ച് പോകുന്ന സമയത്ത് ഒരു വലിയ 39 feet ഉള്ള ഒരാളെ കണ്ടു. വലിയ ഒരാള്. അയാള് ഭഗവാനെ ദർശിച്ചതിന് ശേഷം പോകുന്നത് കണ്ടു. ആരാണ് എന്ന് ചോദിച്ചു ഈ പണ്ഡിറ്റ്ജി ചോദിച്ചപ്പോ ആള് പറഞ്ഞു, ഞാനാണ് വിഭീഷണനാണ്, ഇവിടെ ശ്രീലങ്കയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്, ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാ. പൂജാരി നിങ്ങൾ നന്നായിട്ട് ശ്ലോകമൊക്കെ നന്നായിട്ട് ചൊല്ലി, വളരെ ഭക്തിയോടുകൂടി ചൊല്ലി എന്ന് പറഞ്ഞു. അപ്പം ഈ പണ്ഡിറ്റ്ജിക്ക് വളരെ അതിശയം തോന്നി, വിഭീഷണന് ഇത്രയധികം വലിപ്പമോ എന്ന്. എന്നിട്ട് വിഭീഷണനോട് പറഞ്ഞു, ഞാനിത് പോയി പുറത്തു പോയി പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും എന്നെ വട്ടാന്ന് പറയും, എങ്ങനെയാണ് എല്ലാവരെയും കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്, എന്തെങ്കിലും ഒരു അടയാളം തരൂ എന്ന് പറഞ്ഞു. അപ്പം വിഭീഷണൻ എന്ത് ചെയ്തു, കയ്യിലുണ്ടായിരുന്ന ഒരു ബ്രേസ്ലെറ്റ് എടുത്തിട്ട് എറിഞ്ഞിങ്ങനെ കൊടുത്തു. പണ്ഡിറ്റ്ജിയുടെ കയ്യിൽ സ്പർശിക്കരുത് എന്ന് പറഞ്ഞ് എറിഞ്ഞു കൊടുത്തു. അപ്പം ആ ബ്രേസ്ലെറ്റ് എന്ന് പറയുന്നത് എത്രയുണ്ടായിരുന്നു എന്ന് അറിയോ? ഒരു രഥത്തിന്റെ ചക്രത്തിന്റെ അത്രയുണ്ട്.
ഇന്നും പുരിയിൽ പോയി കഴിഞ്ഞാൽ ആ പൂജാരിയുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഗ്ലാസ് അലമാരയ്ക്കുള്ളിൽ അത് ഷോ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭക്തി എന്ന് പറയുന്നത് ഭഗവാൻ ഏതു യുഗത്തിലും നമ്മൾക്ക് സപ്പോർട്ടാണ് ഭക്തർ എന്ന് പറയുന്നത്. ഇപ്പം ആ ശ്രീരാമചന്ദ്രൻ പോവുകയാണ്, സമാധിയാണ്, ജലസമാധി, സരയുവിൽ ജലസമാധി ചെയ്യുമെന്നറിയാം. പക്ഷേ ഭക്തനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ജഗന്നാഥമൂർത്തിയായിട്ട് വരും എന്ന് വാക്ക് കൊടുത്തതിന് ശേഷമാണ് ഭഗവാൻ പോയത്. അതാണ് ഭക്തവാത്സല്യം എന്ന് പറയുന്നത്, ഭക്തവശ്യത എന്ന് പറയുന്നത്, വശീകരണം എന്നൊക്കെ പറയുന്നത്. നമ്മൾ ആദ്യം ഭഗവാന്റെ പുറകെ മാഗ്നറ്റ് പോലെ ഭഗവാന്റെ ആ കൃപയോടുള്ള സ്നേഹം കൊണ്ട് ഭഗവാൻ ചെയ്തു തന്നിട്ടുള്ള ആ ഉപകാരങ്ങളൊക്കെ ഓർത്തിട്ട് നമ്മൾ അങ്ങോട്ട് പോയി അട്രാക്ട് ആവും, മാഗ്നറ്റ് പോലെ. നമ്മളാണ് ഇരുമ്പ്, ഭഗവാൻ മാഗ്നറ്റ് ആണ് എന്നുള്ളത് പോലെ. പക്ഷെ മാക്സിമം ഭക്തി വന്നു കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ നമ്മളുടെ പുറകെയാണ് അതുപോലെ വരിക. നമ്മളാണ് മാഗ്നറ്റ്, പിന്നെ ഭഗവാൻ നമ്മളുടെ പുറകെയാണ്. അഹംഭക്ത പരാധീന, അംബരീഷനോട് ഭഗവാൻ പറഞ്ഞു, ദുർവാസ മഹർഷിയോട്, അഹംഭക്ത പരാധീന, ഞാൻ ഭക്തന് അധീനനാണ്, സ്വതന്ത്രനല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭക്തി യോഗം എന്ന് പറയുന്നത് അത്രത്തോളം വളരെ സ്വീറ്റ് ആയിട്ടുള്ള പോർഷനാണ്. ഇന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. अर्जुन उवाच एवं सततयुक्ताये भक्ता स्वां पर्युपासते ये चाप्यक्षरमन् അവ്യക്തം തേഷാം കെ യോഗവിത്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരുണ്ട്, നിർഗുണ രൂപത്തിൽ ആരാധിക്കുന്നവരുണ്ട്. ബ്രഹ്മജ്യോതി എന്നൊക്കെ പറയും, നമ്മൾ പഠിച്ചതാണ്. ആദ്യം നമ്മൾ പഠിക്കുക ബ്രഹ്മൻ എഫൾജൻസ് ആണ്, പിന്നെ പഠിക്കുക നമ്മൾ പരമാത്മ റിയലൈസേഷൻ ആണ്, മൂന്നാമത്തേത് ഗോഡ് റിയലൈസേഷൻ, ഭഗവാൻ റിയലൈസേഷൻ ആണ്. അപ്പം ഫസ്റ്റ് സ്റ്റേജിലൂടെ പോകുന്ന ധാരാളം പേരുണ്ട്. യോഗികളൊക്കെ ഇങ്ങനെ തപസ് ചെയ്യുന്നത് പോലെ മെഡിറ്റേറ്റ് ചെയ്തിരിക്കുന്നത് ബ്രഹ്മജ്യോതിയാണ്. അത് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് നമ്മുടെ വഴി തെറ്റാൻ ഇടയുള്ളത് കൊണ്ടാണ് സാധാരണ ഓർഡിനറി പീപ്പിളൊക്കെ ഭക്തിയിലേക്ക് പോകുന്നത്, ഭഗവാന്റെ രൂപത്തിൽ ആകൃഷ്ടരായിട്ട് ഭഗവാനെ ആരാധിക്കുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കുന്നു, ഇന്നലെ യൂണിവേഴ്സൽ ഫോം കണ്ടതാണ്, ആ 45 മിനിറ്റ് കൊണ്ടാണ് ഭഗവാൻ കംപ്ലീറ്റ് ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. നമ്മൾ പറയുന്നു ഇന്നലെ നമ്മൾ ലെസൺ എടുത്തത് കൊണ്ടാണ് ഇന്നലെ എന്ന് ഞാൻ പറയുന്നത്. അപ്പം ഇന്നലത്തെ ആ വിശ്വരൂപം കണ്ടതിന് ശേഷം ആ രൂപത്തിലാണോ ധ്യാനിക്കേണ്ടത്, ഏത് രൂപത്തിലാണ് ധ്യാനിക്കുന്നവർ, ആർക്കാണ് പരിപൂർണതയുള്ളത് എന്ന് ഡൗട്ട് ചോദിക്കുന്നു അർജുനൻ. ഏവം സതതയുക്തായേ ഭക്താസ്ത്വം പര്യുപാസതേ, ആരാണോ ഭക്തിപൂർവം ഉപാസിക്കുന്നത് അവരാണോ ഏ ചാപ്യക്ഷരം അവ്യക്തം, അവ്യക്ത രൂപത്തിലാണോ തേഷാം കെ യോഗവിത്തമഃ, ആരാണ് ശരിയായ യോഗിയായിട്ടുള്ളവർ എന്ന് ചോദിക്കുന്നു. ഭഗവാൻ പറയുന്നു, മയ്യാവേശ മനോയേമാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്തതമോ മതാഃ. ശ്രീ ഭഗവാനുവാച, ഭഗവാൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മയ്യാവേശ മനോയേമാം നിത്യയുക്ത ഉപാസത്തെ, എന്റെ ഇപ്പോഴുള്ള ആ രൂപത്തിൽ തന്നെ ധ്യാനിച്ച് മനസ്സുറപ്പിച്ച അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ, അതീന്ദ്രിയം എന്ന് പറഞ്ഞാൽ എന്തു തന്നെ സംഭവിച്ചാലും ഭഗവാൻ കൈവിടില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം എന്ന് പറയുന്നത്. ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്തതമോ മതാഃ, എല്ലായ്പ്പോഴും ആ ദൃഢനിശ്ചയത്തോടുകൂടി എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നവരിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളത്. ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്താണ്? വ്യക്തി രൂപത്തിൽ ധ്യാനിക്കുന്നവരെ ഏത് നേരവും അന്മനാഭവം അൻഭക്തോ മദ്യാജീമാം നമസ്കുരു, ആ ഒരു മൂഡിലുള്ളവരെയാണ് ഭഗവാൻ ഇഷ്ടം. എല്ലായ്പ്പോഴും ഭഗവാനെ സ്തുതിക്കുക, ഭഗവാനെ മനസ്സുകൊണ്ട് ധ്യാനിക്കുക, ഏതു നേരവും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. 24 hours ഉണ്ടെങ്കിൽ 24 hours ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട്. പക്ഷെ നമ്മളുടെ ഡ്യൂട്ടി നമ്മൾ ചെയ്യുകയും വേണം. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യച്ച, ഭഗവാൻ പറഞ്ഞിരിക്കുന്നു 8ാമത്തെ അധ്യായത്തില്, ഏതു നേരവും എന്നെ തന്നെ ധ്യാനിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നു. ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ് ഭഗവാനെ തന്നെ ധ്യാനിക്കുന്നവരെ. പക്ഷേ ഏത്വക്ഷരം അനിർദ്ദേശം അവ്യക്തം പര്യുപാസത്തെ, പക്ഷേ ഇന്ദ്രിയങ്ങളെല്ലാം അടക്കി സ്വന്തം മൈൻഡിനെ കൺട്രോൾ ചെയ്ത് എല്ലാം അവ്യക്ത രൂപത്തിൽ ധ്യാനിക്കുന്നവർക്ക് എന്താണ്? അവ്യക്തം പര്യുപാസത്തെ സർവത്ര ചിന്യം ച കൂടസ്ഥം അചലം ധ്രുവം, എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായ ഇതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായി ഉപാസിക്കുന്നവരും ഒടുവിൽ അതിനെ തന്നെ പ്രാപിക്കുന്നു. അവ്യക്ത രൂപത്തിൽ ഉപാസിക്കുന്നവരെയും ഭഗവാന്റെ കൽക്കൽ തന്നെയാണ് സ്വീകരിക്കുന്നത്. സന്യമേന്ദ്രിയ ഗ്രാമം, നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ കൂട്ടത്തെ
കൺട്രോൾ ചെയ്യുന്നവരെയും സർവത്ര സമബുദ്ധയ എല്ലാവരിലും ഒരുപോലെ സമബുദ്ധി, എല്ലാവരിലും വൈരമൊന്നുമില്ലാതെ വളരെ എല്ലാവരോടും മിതമായിട്ട് നന്നായിട്ട് പെരുമാറുന്നവരെയും തേ പ്രാപ്നോമന്തി മാമേവ സർവഭൂതഹിതേരഥാഹ സർവഭൂതങ്ങളോടും സർവജീവജാലങ്ങളോടും ഹിതേരഥാഹ അവരുടെ എല്ലാവരുടെയും നന്മയ്ക്കായിക്കൊണ്ട് പ്രവർത്തിക്കുന്നവരെ എന്നെ തന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാൻ ആദ്യം ചോദിച്ചിരിക്കുന്ന ആ ക്വസ്റ്റ്യൻ, 2 ക്വസ്റ്റ്യൻ ചോദിച്ചതാണ്. വ്യക്തി രൂപത്തിലാണോ അവ്യക്ത രൂപത്തിൽ ധ്യാനിക്കുന്നവരാണോ കൂടുതൽ പരിപൂർണതയുള്ളവർ എന്ന് പറഞ്ഞത്. ആദ്യം വ്യക്തി രൂപത്തിലുള്ളവർ എന്നെ തന്നെ പ്രാപിക്കുമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ അവ്യക്ത രൂപത്തിലുള്ളവരും എന്നെ തന്നെയാണ് പ്രാപിക്കുക എന്ന് പറഞ്ഞു. കാര്യം എന്താണ്? ഭഗവാൻ എന്നുള്ളത് ജ്യോതിയും കൂടിയാണ്. ബ്രഹ്മജ്യോതി, ബ്രഹ്മ എഫൾജൻസ് എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രിച്ച് സംയമേന്ദ്രിയ ഗ്രാമം എല്ലാത്തിലും സമഭാവനയോടെ സർവത്ര സമബുദ്ധയ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് സർവഭൂതഹിതരഥാഹ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും ഏക്ഷരം അനിർദ്ദേശ്യം അവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്യം ച കൂടസ്ഥമചലം ധ്രുവം സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ആയിട്ടുള്ള വ്യക്തിശൂന്യ സങ്കല്പത്തെ നിരപേക്ഷ തത്വം എന്ന് പറഞ്ഞാൽ ആബ്സല്യൂട്ട് ട്രൂത്ത്, ഞാനാണ് സത്യം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മാത്രമാണ് സത്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയെല്ലാം മിഥ്യയാണ് എന്നുള്ളതല്ല, ബാക്കിയെല്ലാം ടെമ്പററി ആണ് എന്നുള്ളതാണ്. ഭഗവാന് മാത്രം യാതൊരു ചേഞ്ചും ഇല്ല, നാശമില്ല, ജനനമില്ല, പിറവിയില്ല. അത് തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തിലുള്ള ആത്മാവും സച്ചിദാനന്ദ രൂപനായിട്ടുള്ള ഭഗവാന്റെ അംശമാണ്. പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. ഭഗവാന്റെ അടുത്ത് തന്നെയാണ് എത്തുക എന്ന് ഭഗവാൻ ഉറപ്പ് കൊടുത്തിരിക്കുന്നു. 12.5 ഭഗവാൻ പറയുന്നു, ക്ലേശോധിക തരസ്തേഷം. അങ്ങനെ ചെയ്യുവാൻ നമ്മൾക്ക് വളരെ ടഫാണ്. എന്തുകൊണ്ടാണ്? നമ്മൾക്ക് ഒരു വെളിച്ചത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പോയിന്റിലേക്ക് മനസ്സുറപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് നോർമൽ ആയിട്ടുള്ള ഓർഡിനറി പീപ്പിളിന്. വ്യക്തിശൂന്യമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് ക്ലേശോധിക തരസ്തേഷം കുറച്ച് ബുദ്ധിമുട്ടാണ്. പുരോഗമനത്തിന് പ്രയാസവും ഉണ്ടാവും. ദേഹവ്യവാപ്യതേ ശരീരമെടുത്തിട്ടുള്ള ആളുകൾക്ക് അത് കുറച്ച് ടഫാണ്. പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികമായിട്ടുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. നമ്മൾക്ക് വഴി തെറ്റാൻ ചാൻസ് ഉണ്ട്. ധാരാളം വഴികളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ട് പോകാനുള്ളത്. ഗോലോകധാമത്തിലേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ കണ്ടതാണ് ഗോലോക ചാർട്ടില് ഏതെല്ലാം വഴികളുണ്ട്. ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് എവിടെയൊക്കെ കൂടി നമ്മൾ പോയാലും നമ്മള് ലാസ്റ്റ് ആ ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ, ആ ഗോലോകധാമത്തിലേക്ക് എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശ്യാമസുന്ദര രൂപത്തിൽ തന്നെ മനസ്സുറപ്പിക്കുക. വളരെ ഈസി ആയിട്ടുള്ള കാര്യം. എന്തിനാണ് നമ്മൾ ടഫായിട്ടുള്ള വഴിക്ക് പോകേണ്ടത്? ക്ലേശോധിക തരസ്തേഷം വളരെ ടഫാണ്. അവ്യക്താസക്ത ചെയ്ത സമവ്യക്തമായിട്ടുള്ള ആ ഒരു ജ്യോതിയിലേക്ക് മനസ്സുറപ്പിച്ച് പോകുവാൻ വളരെ ടഫാണ്. അവ്യക്താഹി ഗതിർ ദുഃഖം ദേഹവദ്വിരവാപ്യതേ പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായിട്ടുള്ള ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികമായിട്ട് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. തെരുവിൽ പലയിടത്തും തപാൽപ്പെട്ടികൾ കാണും. അനാലജിയാണ് പ്രഭുപാദരുടെ. നമ്മൾ ഫസ്റ്റ് ലെവലിൽ അധികം എക്സാമ്പിൾസിലേക്കൊന്നും നമ്മൾ പോവില്ല. പക്ഷേ സെക്കൻഡ് ലെവലിൽ തൊട്ട് നമ്മൾ ഇങ്ങനെയുള്ള അനാലജീസ് ധാരാളം ഉണ്ടാവും. അപ്പം ക്വസ്റ്റ്യൻസ് അതുപോലെ ആയിരിക്കും. ഏതാണ് ചോദിച്ചിരിക്കുന്നത്, ഏത് എക്സാമ്പിൾ ആണ് കാണിച്ചിരിക്കുന്നത്, ഏത് അനാലജിയാണ് പ്രഭുപാദരെ യൂസ് ചെയ്തിരിക്കുന്നത്, ഇതൊക്കെ ആയിരിക്കും. ഞാൻ സാധാരണ ഫിലോസഫിയിലേക്ക് ഞാൻ അധികം കടക്കാറില്ല. എന്റെ സബ്ജക്റ്റ് അല്ല ഫിലോസഫി എന്ന് പറയുന്നത്. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. അതുപോലെ തന്നെയാണ്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പെട്ടിയിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തില്ല. അതുപോലെ തന്നെ ഭഗവാന്റെ പ്രാതിനിധ്യമുള്ള ഒരു രൂപം ഭഗവാനുണ്ട്. അതിനെയാണ് അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത്. അർച്ചന ചെയ്യുന്ന നമ്മളുടെ അർച്ചാവിഗ്രഹം, നമ്മൾ പൂജിക്കുന്ന വിഗ്രഹം, പ്രാണപ്രതിഷ്ഠയൊക്കെ ചെയ്ത് അമ്പലങ്ങളിലൊക്കെ ഉള്ളത്. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. നമ്മൾക്ക് എന്താ വിഗ്രഹം തന്നെ വേണമെന്നുണ്ടോ? നമ്മൾ ജസ്റ്റ് പേഴ്സിൽ വയ്ക്കുന്ന ഒരു പിക്ചർ, ഭഗവാന്റെ ഒരു പിക്ചർ നോക്കിയിട്ടായിരിക്കും നമ്മൾ എക്സാം എഴുതാൻ പോകുന്നതും. ഏത് നേരവും ചിലപ്പോൾ നമ്മൾ ആ ഒരു ചെറിയൊരു പിക്ചർ ആയിരിക്കും, തീരെ ചെറുതാണെങ്കിലും പേഴ്സിൽ വയ്ക്കുന്ന പിക്ചർ പോലും പ്രാർത്ഥിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിക്കാറില്ലേ? അതുപോലെ തന്നെ അപ്പൊ പിന്നെ അർച്ചാവിഗ്രഹം പ്രാണപ്രതിഷ്ഠകളൊക്കെ ചെയ്ത് പൂജാരിമാരൊക്കെ അതിന്റെ വേദവിധി പ്രകാരം പൂജിച്ചിട്ടുള്ള വിഗ്രഹത്തിന് പിന്നെ ചൈതന്യമുണ്ട് എന്ന് തന്നെയല്ലേ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം ഈ ആർഷാവിഗ്രഹം പരമപുരുഷന്റെ റെപ്രസെന്റ് ചെയ്യുന്നതാണ്. ഏതു സർവാണി കർമാണി മൈ സന്യസ്യ മത്പരാഹ അനന്യേനൈവ യോഗേന മാം ജായന്ത ഉപാസത്തെ.
ഏതു സർവാണി കർമാണി, എല്ലാ കർമ്മങ്ങളെയും എല്ലാം എന്നിലേക്ക് അർപ്പിച്ചുകൊണ്ട് മൈ സന്യസ്യ മത്പരാഹ, എന്നിലേക്ക് അർപ്പിച്ച് അനന്യേ നൈവ യോഗേന മാം ജായന്ത ഉപാസതേ, ആരാണോ വേറൊരു ഇതും ആലോചിക്കാതെ എന്നിൽ തന്നെ മനസ്സ് ഉറപ്പിച്ചുകൊണ്ട് ഉപാസിക്കുന്നത്, തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാതാണ്, ആ വ്യക്തിയെ ഞാൻ സമുദ്ധർത്ത ഉദ്ധരിക്കുന്നു, മൃത്യു സംസാര സാഗരത്തിൽ നിന്ന് ഞാൻ ഉദ്ധരിക്കുന്നു. ഭവാമിന ചിരാത്മാർത്ഥ മയ്യാവേശിത ചേതസാം, അങ്ങനെയുള്ള ഒരാളെ ഈ സമുദ്രത്തിൽ നിന്ന് ഞാൻ കരകയറ്റുന്നു. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും ഏതു സർവാണി കർമാണി മൈ സന്യസമത്പരാഹ, എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ ചക്രത്തിൽ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. നമുക്കറിയാവുന്നതാണ്, നമ്മൾ ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. സംസാര സാഗരേ മഗ്നം ദീനമാം കരുണാനിധേ കർമ്മഗ്രാഹ ഗൃഹീതാംഗം സമുദ്ര പവാർണവാദ്. ഭാഗവതം വായിക്കുമ്പോൾ നമ്മൾ ചൊല്ലുന്നതാണ്, സംസാര സാഗരേ മഗ്നം ദീനമാം കരുണാനിധേ, ദീനനായിട്ടുള്ള ഞാൻ സംസാര സാഗരത്തിൽ മുഴുകിയിരിക്കുകയാണ് ഭഗവാനെ, കർമ്മമാകുന്ന മുതല എന്റെ കാലിൽ കടിച്ചുകൊണ്ടിരിക്കുന്നു, എന്നെ ഭവസാഗരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തൂ എന്ന് പറയുന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ഭാഗവതം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. ഭഗവാൻ പറയുന്നു, മനസ്സ് ഭഗവാനിൽ തന്നെ ഉറപ്പിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാനായി കൊണ്ട് സമർപ്പിച്ചുകൊണ്ട് സർവം കൃഷ്ണാർപ്പണം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു ഭക്തനെ ഞാൻ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് അതിവേഗം കരകയറ്റും. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ജസ്റ്റ് നമ്മുടെ ഉപാസന ശക്തിപ്പെടുത്തുക, ജപം നമ്മുടെ മാക്സിമം കൺസിസ്റ്റൻസി ഇന്റൻസിറ്റിയിൽ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. എത്ര പ്രാവശ്യം ചൊല്ലുന്നു എന്നുള്ളതല്ല, നമ്മൾ എത്ര മനസ്സ് കൊടുക്കുന്നു അതിൽ എന്നുള്ളതാണ്. നമ്മുടെ ഭാവം മാത്രമേ ഭഗവാൻ നോക്കുള്ളൂ, അല്ലാതെ നമ്മൾ എത്ര ചൊല്ലി എണ്ണമല്ല നോക്കുക. നമ്മൾ പറയും മിനിമം 16 റൗണ്ട്സ് എന്ന് നമ്മൾക്ക് പറയും, മാക്സിമം അല്ല മിനിമം ആണ് 16 റൗണ്ട്സ്. ഏകദേശം ഒരു 1.5 hour എടുക്കും നമ്മൾ 16 റൗണ്ട്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. പക്ഷെ അതല്ല നമ്മുടെ സബ്ജക്ട് എന്ന് പറയും. നമ്മൾ ഒരു മണിയാണ് ചൊല്ലുന്നതെങ്കിൽ ആ മണിയിൽ നമ്മുടെ മനസ്സ് മുഴുവനും ഉണ്ടാവുക എന്നുള്ളത് ഭാവമാണ് നമുക്ക് വേണ്ടത്. തുംഗഭദ്ര നദീതീരത്ത് ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അപ്പം ആത്മദേവൻ എന്ന് പറഞ്ഞൊരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ദുന്ദുലി എന്ന് പറഞ്ഞൊരു ഭാര്യയും ഉണ്ടായിരുന്നു. ആ ബ്രാഹ്മണന് ഗ്രാമ പുരോഹിതനായിരുന്നു. ഭഗവതത്തിലെ സ്റ്റോറിയാണ്, ഭാഗവതത്തിലെ മഹാത്മ്യത്തിലെ സ്റ്റോറിയാ, പത്മപുരാണത്തിലെ സ്റ്റോറിയാണ്. അപ്പം ആ ബ്രാഹ്മണൻ തുംഗഭദ്ര നദീതീരത്ത് ജീവിക്കുന്നുണ്ടായിരുന്നു. കുട്ടികളില്ലായിരുന്നു. ദുന്ദുലി എന്ന് പറഞ്ഞ സ്ത്രീ സാധാരണ സ്ത്രീകളുടെ ഒരു ഇതാണ്. എല്ലാവരോടും കലഹിക്കും, എല്ലാവരോടും ഗോസിപ്പിംഗ് ഒക്കെ ചെയ്യും. പക്ഷെ ഹസ്ബൻഡിന്റെ മുമ്പിൽ വളരെ ഡീസന്റ് ആണ്. ഹസ്ബൻഡിന് അറിയുക കൂടിയില്ല അവരിങ്ങനെ ഗോസിപ്പിംഗ് ഒക്കെ ചെയ്യുന്ന കാര്യമൊന്നും അറിയുക കൂടിയില്ല. ആ ആത്മദേവൻ വിചാരിക്കുന്നത് ഇവര് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ലേഡിയാണ് എന്നാണ്. അപ്പം അവർക്ക് കുട്ടികളില്ലായിരുന്നു. അവരുടെ മാക്സിമം സമ്പാദ്യമൊക്കെ അവര് ദാനം ചെയ്തു. ദാനം ചെയ്തതിന് ശേഷം പകുതി സമ്പാദ്യം മാത്രം വെച്ചതിന് ശേഷവും അവർക്ക് കുട്ടികൾ ഉണ്ടായില്ല. ആത്മദേവന് വളരെ വിഷമം തോന്നി. പുരോഹിതനാണ്, ഇനി കുട്ടികൾ ഉണ്ടായില്ലെങ്കിൽ എങ്ങനെയാണ് അതൊക്കെ കൊണ്ടു നടക്കുക എന്നൊക്കെ വിഷമം തോന്നിയിട്ട് ഒരു ദിവസം തുംഗഭദ്ര നദീതീരത്ത് പോയിട്ട് ഇരുന്നു. വിഷമിച്ചു, ആത്മഹത്യ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു. എന്നിട്ട് ഭൂമിയിൽ ഏറ്റവും ദുഃഖം കൂടുതൽ കുട്ടികളില്ലാത്തതാണ് എന്നൊക്കെ വിചാരിച്ചു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു സന്യാസി ഈ ആത്മദേവനെ കണ്ടിട്ട് വളരെ വിഷമം തോന്നിയിട്ട് ചോദിച്ചു, എന്താണ് ബ്രാഹ്മണ, എന്താ നിന്റെ വിഷമം എന്ന് ചോദിച്ചു. ഇയാള് ഒച്ചത്തിൽ കരയാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് കുട്ടികളില്ല എന്ന് പറഞ്ഞു. അപ്പം ഈ യതിവര്യൻ ആത്മദേവന്റെ നെറ്റിയിൽ എഴുതിയിരുന്ന ഇത് വായിച്ചു, തലേവരെ വായിച്ചു. എന്നിട്ട് വായിച്ചതിൽ എന്താ, ഇനി മുൻപിൽ ഒരു 7 ജന്മവും ഇയാൾക്ക് കുട്ടികൾ ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് കണ്ടു. അപ്പം ഈ സന്യാസി പറഞ്ഞു, നിനക്ക് കുട്ടികൾ ഉണ്ടാവാനുള്ള യോഗമില്ല, 7 ജന്മവും നിനക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആത്മദേവൻ പറഞ്ഞു, എന്നാൽ ഞാൻ ഈ നദിയില് ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ വിഷമം തോന്നിയിട്ട് ഈ സന്യാസി ഒരു മാമ്പഴം കൊടുത്തു, ജപിച്ചിട്ട് ഒരു മാമ്പഴം കൊടുത്തു. എന്നിട്ട് ഭാര്യയ്ക്ക് കൊണ്ടുപോയി കൊടുക്കൂ, കഴിച്ചോട്ടെ, എന്നിട്ട് കുട്ടികൾ ഉണ്ടാവും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു വിട്ടു. ഇത് കൊണ്ടുപോയിട്ട് ആത്മദേവൻ കൊണ്ടുപോയി ദുന്ദുലിയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് കഴിച്ചോളൂ, നിനക്ക് കുട്ടി ഉണ്ടാവും എന്ന് പറഞ്ഞു. ദുന്ദുലി അടുത്ത വീടുകളിലൊക്കെ പോയി പറഞ്ഞു, എനിക്ക് കുട്ടി വേണ്ട, ഞാനെങ്ങനെയാ ഓടുക, ഞാനെങ്ങനെയാ ഭക്ഷണം കഴിക്കുക, എനിക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ, എന്റെ ബ്യൂട്ടി പോകും, ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്റെ ഹസ്ബൻഡിന്റെ സിസ്റ്റേഴ്സ് ഒക്കെ വന്നിട്ട് എന്റെ മുതലൊക്കെ തട്ടിയെടുക്കും ഞാൻ കിടക്കുന്ന സമയത്ത് എന്നൊക്കെ പറഞ്ഞ് ധാരാളം ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അവര് പറഞ്ഞു, അത് ജസ്റ്റ് പശുവിന് എറിഞ്ഞു കൊടുത്തോളൂ, നീ കഴിക്കണ്ട എന്ന് പറഞ്ഞു. ഇപ്പോ
അപ്പം ദുന്ദുലി അത് ഗോശാലയിൽ ഉണ്ടായിരുന്ന പശുവിന് എറിഞ്ഞു കൊടുത്തു. പശു അത് കഴിക്കുകയും ചെയ്തു. എന്നിട്ട് ദുന്ദുലി പറഞ്ഞു, ഞാൻ ഇത് മാമ്പഴം കഴിച്ചു, പ്രഗ്നന്റ് ആണ് എന്നൊക്കെ പറഞ്ഞു, നുണ പറഞ്ഞു ആത്മദേവനോട്. എന്നിട്ട് കുഞ്ഞുണ്ടാവാൻ ആ സമയമായപ്പോഴേക്കും ദുന്ദുലിയുടെ സിസ്റ്ററിന് ഒരു കുട്ടി ഉണ്ടായി. അതിനെ കൊണ്ടുവന്നു. അതേ കുട്ടി ഉണ്ടായി, ഞാൻ പ്രസവിച്ചു, യാതൊരു കഷ്ടപ്പാടും ഉണ്ടായില്ല. പക്ഷെ പാലില്ല, അതുകൊണ്ട് സിസ്റ്ററെയും കൂട്ടിക്കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചിട്ട് അവരെ കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ട് പാല് കൊടുത്ത് സംരക്ഷിക്കാനായിട്ട് അവിടെ നിർത്തി. ദുന്ദുകാരി എന്ന ആ കുഞ്ഞിന് പേരും ഇട്ടു. ആൺകുട്ടിയാണ്, ദുന്ദുകാരി എന്ന് പേരിട്ടു. അതിനുശേഷം 3 മാസം കഴിഞ്ഞപ്പോഴേക്കും ആത്മദേവൻ ഈ കുഞ്ഞിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു, പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്തു. ആ സമയത്ത് ഗോശാലയില് പശുവിന് കുഞ്ഞുണ്ടായി. കുഞ്ഞാണെങ്കിലോ മനുഷ്യ ശിശുവാണ്. അത് മാത്രം പശുവിന്റെ ഗോകർണൻ എന്നതുകൊണ്ട് പേരുമിട്ടു. വളരെ നല്ല കുട്ടിയായിട്ട് ഗോകർണൻ വളർന്നു. അതേസമയം ദുന്ദുകാരി വളരെ മോശമായിട്ടും വളർന്നു. മോശമായിട്ട് എന്ന് പറഞ്ഞാൽ പോരാ, വളരെ മോശമായിട്ടുള്ള കുട്ടിയായിട്ട് വളർന്നു. അവസാനം അച്ഛന് വിഷമം തോന്നിയിട്ട്, ദുന്ദുകാരിയുടെ പ്രവൃത്തിയിലെ വിഷമം തോന്നിയിട്ട് ആത്മദേവൻ സന്യാസം സ്വീകരിച്ച് വനത്തിലേക്ക് പോയി. എന്നിട്ട് ഗോകർണൻ തീർത്ഥയാത്രയ്ക്കും പോയി. ആ സമയത്ത് ദുന്ദുകാരി ധാരാളം പ്രോസ്റ്റിറ്റ്യൂട്ട്സിനെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി. എന്നിട്ട് അമ്മയോട് ഈ സ്വത്തൊക്കെ തരൂ എന്നൊക്കെ പറഞ്ഞ് ഉപദ്രവിച്ചു. അതുകൊണ്ട് ദുന്ദുലി ഒരു കിണറ്റില് ചാടി മരിച്ചുപോയി. അവസാനം ഈ സ്ത്രീകൾ എന്താ വിചാരിച്ചത്, രാജാവിന്റെ അവിടെയൊക്കെ പോയിട്ട് ഇയാള് മോഷ്ടിക്കുന്നുണ്ട്, ഞങ്ങളെയും പിടിക്കും എന്ന് പറഞ്ഞിട്ട് വായില് കനലൊക്കെ കോരിയിട്ട് ദുന്ദുകാരിയെ കൊന്നു. ദുന്ദുകാരിയെ കൊന്നതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന എല്ലാം എടുത്തിട്ട് അവര് കൊണ്ടുപോയി ആ സ്ത്രീകള്. എന്നിട്ട് ദുന്ദുകാരി ഒരു പ്രേതമായിട്ട് മാറി. ദുന്ദുകാരിക്ക് ലാസ്റ്റ് ഫൈനൽ ഡെസ്റ്റിനേഷൻ ഭഗവാന്റെ കാൽക്കൽ എത്താനുള്ള സമയമായിട്ടില്ല, അയാളുടെ ആയുസ് തീർന്നിട്ടില്ലായിരുന്നു. അപ്പൊ അയാൾക്ക് പ്രേതമായിട്ട് നമുക്ക് അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. കാറ്റായിട്ട് മാറിയിട്ട് അവിടെയൊക്കെ സഞ്ചരിക്കാൻ തുടങ്ങി. രാത്രി കാലങ്ങളിൽ ഏതെങ്കിലുമൊക്കെ രൂപം എടുത്തിട്ടൊക്കെ നടക്കാൻ തുടങ്ങി. ആ സമയത്ത് ആൾക്കാർക്കൊക്കെ പേടിയായി. പ്രേതബാധയുള്ള വീടാണ് എന്നൊക്കെ വിചാരിച്ച് പേടിയായി ജീവിക്കാൻ തന്നെ. എന്നിട്ട് ഗോകർണൻ വന്നു ഒരു ദിവസം വീട്ടിലേക്ക് വന്ന സമയത്ത് ഇവര് പറഞ്ഞു, ആൾക്കാര് ഇവിടെ ദുന്ദുകാരി മരിച്ച പ്രേതം നടക്കുന്നുണ്ട്, ദുന്ദുകാരിക്ക് ആരും ശ്രാദ്ധമൊന്നും ചെയ്തിട്ടില്ല, അമ്മയ്ക്കും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഗോകർണൻ ഗയാശ്രാദ്ധം വരെ ചെയ്തു. പക്ഷേ പ്രേതത്തിന് യാതൊരു വ്യത്യാസവും വന്നില്ല. അപ്പം ഒരു ദിവസം എന്താ ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചു. പ്രേതത്തിനെ കൊണ്ട് ഒരു രക്ഷയുമില്ല. അപ്പം ഗോകർണൻ ഇങ്ങനെ പുറത്ത് കട്ടിലിൽ കിടന്നിറങ്ങിയ സമയത്ത് ദുന്ദുകാരി ഇങ്ങനെ പല രൂപങ്ങളൊക്കെ കാണിച്ച് പേടിപ്പിച്ചു. ആ സമയത്ത് കയ്യിലുണ്ടായിരുന്ന ഗംഗാജലം എടുത്തിട്ട് ഗോകർണൻ ദുന്ദുകാരിയുടെ മേലെ ഇട്ടു. എന്നിട്ട് പ്രോക്ഷണം ചെയ്ത സമയത്ത് ദുന്ദുകാരി സംസാരിക്കാൻ തുടങ്ങി. ഞാൻ പ്രേതമാണ്, ദുന്ദുകാരിയാണ്, എനിക്ക് വിശക്കണോ എന്ന് പറയാൻ തുടങ്ങി. ഒന്നും കഴിച്ചിട്ടില്ല, കാറ്റുരൂപത്തിലാണ്, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞു. ഗോകർണൻ എല്ലാവരോടും ചോദിച്ചു, ഗയാശ്രാദ്ധം വരെ ചെയ്തു കഴിഞ്ഞു, ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോ സൂര്യദേവനോട് ചോദിക്കാം എന്ന് പറഞ്ഞ് സൂര്യദേവന്റെ ഗതി തടസ്സപ്പെട്ടിട്ട് ചോദിച്ചു. സൂര്യദേവൻ പറഞ്ഞു, 7 ദിവസം കൊണ്ട് ഭാഗവതം വായിക്കൂ, ദുന്ദുകാരിക്ക് മോക്ഷം കിട്ടും എന്ന് പറഞ്ഞു. ഗോകർണൻ സ്റ്റാർട്ട് ചെയ്തു ഭാഗവതം വായിക്കാൻ. എല്ലാവരെയും വിളിച്ചു. എന്നിട്ട് എല്ലാവർക്കും നായ, പശു തുടങ്ങിയ എല്ലാ ആനിമൽസ് വരെ അവിടെ വന്നിരുന്നു ഭാഗവതം കേൾക്കാനായിട്ട്. ആ സമയത്ത് ഗോകർണൻ വായിച്ചു. എന്നിട്ട് ആ സമയത്ത് അവിടെ ഒരു മുളയുണ്ടായിരുന്നു, 7 കമ്പോട് കൂടിയ ഒരു മുള നിൽക്കുന്നുണ്ടായിരുന്നു മുമ്പില്. അപ്പം ദുന്ദുകാരി വായുരൂപത്തിലാണ്. എവിടെയെങ്കിലും ഒന്ന് അനങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ദുന്ദുകാരി ആ മുളയ്ക്കുള്ളിലേക്ക് കയറിയിരുന്ന സമയത്ത് ഫസ്റ്റ് ഡേ വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുളയുടെ ഫസ്റ്റ് കഷ്ണം പോയി, അത് മുറിഞ്ഞു പോയി. അതിനുശേഷം കുറച്ചും കൂടി മുകളിലേക്ക് കയറിയിരുന്നു. അങ്ങനെ 7 കമ്പും 7 ദിവസം കൊണ്ട് പൊട്ടിപ്പോയപ്പോഴേക്കും ദുന്ദുകാരി വന്നിട്ട് ദുന്ദുകാരിക്ക് മനുഷ്യരൂപം കിട്ടി, ദേവരൂപം കിട്ടി. ദേവന്മാര് വന്നു, വിമാനം കൊണ്ടുവന്നു ദുന്ദുകാരിയെ കൊണ്ടുപോകാനായിട്ട്. ദുന്ദുകാരി കൃഷ്ണസ്തു ഭഗവാൻ സ്വയം വാങ്മയി മൂർത്തിയാണ്, ഭഗവാൻ തന്നെയാണ് ഭാഗവതം, എത്ര ഇതായിട്ടുള്ള പ്രേതങ്ങളെയും ശുദ്ധീകരിക്കാൻ പോകുന്നതാണ് ഭാഗവതം എന്നൊക്കെ സ്തുതിച്ചുകൊണ്ട് ഇതിലേക്ക് വിമാനത്തിൽ പോയി. ആ സമയത്ത് ഗോകർണൻ ചോദിച്ചു വിഷ്ണുദൂതന്മാരോട്, നമ്മൾ ഇത്ര പേര് കേൾക്കുന്നുണ്ടായിരുന്നല്ലോ, നമ്മൾക്കൊന്നും ഇല്ലാത്തത് എന്താ മോക്ഷം, ഞങ്ങളെയൊന്നും കൊണ്ടുപോകാത്തത് എന്താ എന്ന് ചോദിച്ചപ്പോ വിഷ്ണുദൂതന്മാര് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഓരോരോ കാര്യങ്ങള് സംസാരിച്ചു കൊണ്ടിരുന്നു. ആ സമയത്ത് മനസ്സ് എവിടെയെങ്കിലൊക്കെ ആയിരുന്നു. അതേസമയം ദുന്ദുകാരി ഒന്നും കഴിക്കാതെ രാത്രി സമയത്ത് ഇത് കേട്ടത് എന്താണ് എന്ന് മനനം ചെയ്തുകൊണ്ടിരുന്നു. വളരെയധികം ശ്രദ്ധയോടുകൂടി കേട്ടുകൊണ്ടിരുന്നു. അതുകൊണ്ടാണ് ദുന്ദുകാരിക്ക് മോക്ഷം കിട്ടുന്നത്. നിങ്ങളും അതുപോലെ തന്നെ നെക്സ്റ്റ് ടൈം
നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്ന് ഗോസിപ്പിംഗ് ഒന്നും കൂടാതെ നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. അപ്പൊ നിങ്ങളെയും കൂട്ടിക്കൊണ്ട് പോകാം എന്ന് പറഞ്ഞു. നെക്സ്റ്റ് മന്ത് തന്നെ ഗോകർണൻ പിന്നെയും വായിച്ചു. വിഷ്ണുദൂതന്മാര് വന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഉറുമ്പിനെ വരെ കയറ്റിക്കൊണ്ടുപോയി. ശരീരം കൊടുത്തതിന് ശേഷം കയറ്റിക്കൊണ്ടുപോയി. അതാണ് നമ്മുടെ ഭാവമാണ് ഭഗവാന് വേണ്ടത്. സർവാണി കർമാണി സന്യസ്യ മത്പരാഹ. കംപ്ലീറ്റ് മനസ്സോടുകൂടി വേണം നമ്മള് ചെയ്യുന്നത് എന്തും ചെയ്യാൻ. ആ കാര്യത്തിൽ നമ്മള് പെർഫെക്ഷനിസ്റ്റ് ആവണം. നമ്മൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ ഭഗവത്ഗീത വായിക്കുമ്പോഴും നമ്മൾ ജപിക്കുമ്പോഴും ഒക്കെ അത്രത്തോളം പെർഫെക്ഷൻ ഉണ്ടാവുക. ഭാവമാണ് ഭഗവാന് വേണ്ടത്. അല്ലാതെ എത്ര മണി ചെയ്തു എന്നുള്ളതല്ല. ഈ അവസ്ഥയാണ് നമ്മൾക്ക് ഈ പിക്ചറിൽ കാണുന്നത്. ഒരു മെറ്റീരിയൽ വേൾഡ് ആണ്. മെറ്റീരിയൽ വേൾഡിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ്. നമ്മളാണ് ഈ മരത്തില് തൂങ്ങിക്കിടക്കുന്ന ആ വൃക്ഷത്തിനാണെങ്കിലോ ഒരു ആന നിന്നിട്ട് ഇളക്കാൻ ശ്രമിക്കുന്നു. മിഥ്യയാണ്, അല്ലെങ്കിൽ ടെമ്പററി ആണ് നമ്മുടെ വേൾഡ് എന്ന് പറയുന്നത്. ഡേ ആൻഡ് നൈറ്റ് എന്ന് പറയുന്ന എലികൾ അതിനെ കരളുന്നു. നമ്മൾ നിൽക്കുന്ന ആ കമ്പിനെ മുറിക്കുന്നു. താഴെയാണെങ്കിലോ വലിയ വലിയ സർപ്പങ്ങളാണ്. മുകളിലാണെങ്കിലോ ഒരു തേനീച്ചക്കൂട് കാണുന്നുണ്ട്. അതിൽ നിന്ന് വരുന്ന ജസ്റ്റ് ഒരു ഡ്രോപ്പ് പ്ലഷറിന് വേണ്ടിയിട്ടാണ്, ഒരു ഡ്രോപ്പ് ഹണിക്ക് വേണ്ടിയിട്ടാണ് ഇയാൾ ഇവിടെ കടിച്ചു പിടിച്ച് നിൽക്കുന്നത്. ഭഗവാൻ അപ്പുറത്ത് നിന്ന് കൈ കാണിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് കൈ കാണിക്കുന്നുണ്ട്. ഒരു കൈ നീട്ടാനുള്ള കാര്യമേ ഉള്ളൂ. പക്ഷേ നമ്മളത് ചെയ്യില്ല. നമ്മളുടെ തന്നെ റെപ്രസെന്റേഷൻ ആണ് ഇതിൽ. നമ്മളെ മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്നത് ഇതാണ് സന്തോഷം, ഇതാണ് വേൾഡ്, ഇതാണ് മാക്സിമം അൾട്ടിമേറ്റ് ബ്ലിസ് എന്നൊക്കെ പറഞ്ഞ് നമ്മള് ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കണോ. നെക്സ്റ്റ് മൊമെന്റ് എന്താ സംഭവിക്കുക നമുക്ക് അറിയില്ല. അതല്ലെങ്കിൽ ബാക്കിയുള്ളവരെല്ലാവരും കൂടിയിട്ട്, നമ്മളുടെ കൂടെയുള്ളവരെല്ലാവരും നമ്മളെ എന്താ ചെയ്യാൻ പോവുക, അല്ലെങ്കിൽ എന്താണ് നമ്മൾക്ക് ഫിസിക്കലി മെന്റലി ഒക്കെ സംഭവിക്കുന്നത് ഒന്നും നമ്മൾക്ക് അറിയില്ല. പക്ഷെ ഭഗവാന്റെ നേരെ കൈ നീട്ടാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. മയേവ മനാദർസ്വ മൈ ബുദ്ധി നിവസിഷ്യസി മയേവ അത് ഊർധ്വം ന സംശയ. ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച ബുദ്ധിയെ വ്യാപരിക്കുക. ഭഗവാന്റെ തന്നെ ലീലകൾ എന്താണ് നമ്മൾ ധ്യാനിക്കുക. എല്ലാ ദിവസവും പുതിയതായിട്ട് നവം ദിവസം തോറും നമ്മൾക്ക് ദിനേ നവം എല്ലാ ദിവസവും പുതിയതായിട്ട് നമ്മൾക്ക് ഫീൽ ചെയ്യും ഭഗവാന്റെ ലീലകളൊക്കെ. എത്ര പ്രാവശ്യം കേട്ടാലും നമ്മൾക്ക് മതി വരില്ല. എപ്രകാരം എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. കുറച്ച് അത്യാവശ്യം നമ്മുടെ എല്ലാ ജോലികളും ചെയ്യുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ ജസ്റ്റ് കുറച്ച് സമയമെങ്കിലും ഇതിനു വേണ്ടിയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുക. എന്തിനു വേണ്ടിയിട്ടാണ്? കുളിച്ച് വൃത്തിയായിട്ട് വരിക. ഭാഗവതം വളരെ വൃത്തിയോടുകൂടി വേണം വായിക്കാൻ. നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചതിന് ശേഷമോ അങ്ങനെയൊന്നും ഭാഗവതം വായിക്കാൻ എടുക്കരുത്. ജസ്റ്റ് നമ്മളെ കുളിച്ചു വരിക, ഫ്രഷ് ആയിട്ട് വരിക, എന്നിട്ടിരുന്ന് വായിക്കുക. എന്നിട്ട് രാത്രി സമയമാണ് എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. തിരുപ്പതി ഭഗവാനും ജഗന്നാഥമൂർത്തിയും ഒക്കെ രാത്രിയും ഉറങ്ങാതിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും രാത്രി സമയത്ത് ഇത് വായിക്കരുത് എന്നൊക്കെ പറഞ്ഞാലൊന്നും നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വായിക്കാം. ഏത് നേരവും നമുക്ക് പറ്റുന്ന രീതിയിൽ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ നമുക്ക് വായിക്കാം. ഹാഫ് ആൻ അവർ നമ്മൾ ജപിക്കാൻ എടുക്കാം, ഭഗവത്ഗീത വായിക്കാൻ എടുക്കാം, മനസ്സിലാക്കാൻ എടുക്കാം. ഭഗവാൻ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. നമ്മുടെ ഇത്രയും ആയുസ് ഭഗവാൻ നമ്മൾക്ക് തന്നിരിക്കുന്നു, ഇത്രയും നല്ലൊരു ശരീരം തന്നിരിക്കുന്നു, ഇതെല്ലാം മനസ്സിലാക്കാനുള്ള ബുദ്ധി നമ്മൾക്ക് തന്നിരിക്കുന്നു. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ജസ്റ്റ് 15 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ ഭഗവാന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. ബാക്കിയുള്ള സമയം മനസ്സിൽ ജപിച്ചുകൊണ്ടിരിക്കുക. നാരായണ നാരായണിയോ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക. മനസ്സുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. പറ്റുന്നത് പോലെ മയേവ മനാദർസ്വ മൈ ബുദ്ധിം നിവേശയ. എന്നെ തന്നെ മനസ്സുകൊണ്ട് ധ്യാനിക്കുക. എപ്പോഴും എന്നെ തന്നെ ഓർത്തുകൊണ്ടിരിക്കുക. അത് ഊർധ്വം ന സംശയ. എന്നിൽ തന്നെ എപ്പോഴും വാഴും എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭഗവാൻ നമ്മുടെ നാവില് നർത്തനം ചെയ്തുകൊണ്ടായിരിക്കുന്നത്. നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുമ്പോൾ ഭഗവാൻ ഡാൻസിങ് ആണ് നമ്മുടെ നാവില്. ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. രാധാറാണിയും കൂടിയിട്ട് ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. അപ്പം നമ്മള് ഇത് കുട്ടികളൊക്കെ ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ വെച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് കഴിക്കുന്നുണ്ടെന്ന് എന്താ ഉറപ്പ് എന്നൊക്കെ ചോദിക്കും. അതിന് പറയേണ്ട ആൻസർ എന്താണ്? നമ്മളിപ്പോ ഒരു പൂവെടുത്തു, അത് കഴിഞ്ഞാൽ ആ പൂവെടുത്തിട്ട് നമ്മള് സ്മെല്ല് ചെയ്ത് നോക്കി, എന്നാലും ആ സ്മെല്ല് അതിൽ ബാക്കിയുണ്ടാവില്ലേ? അതുപോലെ തന്നെയാണ് ഭഗവാന് കണ്ണുകൊണ്ടും മാത്രം നമ്മൾക്ക് നമ്മുടെ നിവേദ്യം സ്വീകരിക്കാനായിട്ട് ഭഗവാന് സാധിക്കും. കാണിക്കുന്നത് ഹരിദാസ് ഠാക്കൂറിന്റെ പിക്ചറാണ്. നമ്മൾ സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്. ചിത്തം സമാധാതം
സ്ഥിരം അഭ്യാസ യോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനഞ്ജയ വെൽത്ത് ഒക്കെ അക്വയർ ചെയ്ത് കൊണ്ടുവന്നവനെ എന്നാണ് ധനഞ്ജയ യുധിഷ്ഠിരന് വേണ്ടിയിട്ട്. അഭ്യാസ യോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. അഥ ചിത്തം സമാധാതും, ധനത്തെ ജയിച്ചവനെ, എന്നെ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഏത് നേരവും അത് ചെയ്യുക എന്ന് ഭഗവാൻ പറയുന്നു. നമ്മളെ കൊണ്ട് അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ഭക്തിയോഗത്തിന്റെ നിബന്ധന എന്താണ്? നമ്മള് സാധാരണ രാവിലെ കുളിച്ച് വൃത്തിയായിട്ട് നല്ല വസ്ത്രം ധരിച്ചതിന് ശേഷം നമ്മളിപ്പോ എന്താണ് വിളക്ക് കൊളുത്തുകയോ അഗർബത്തി എന്താണ് നമ്മൾ ചെയ്യുന്നത് അതൊക്കെ ചെയ്യുക. പൂക്കള കൊണ്ട് നമ്മളുടെ കൈ നിറയെ പൂക്കള കൊണ്ടുവന്ന് ഭഗവാന്റെ മുൻപിൽ അർപ്പിച്ച് പുഷ്പാഞ്ജലിയായി അർച്ചനയായി അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രൂട്ടോ എന്തെങ്കിലും വെള്ളമോ എന്തെങ്കിലും ഭഗവാന്റെ മുൻപിൽ വെച്ചു കഴിഞ്ഞാൽ അത് നിവേദ്യമായി സ്വീകരിക്കുക. അപ്പം അതാണ് ഭഗവാൻ പറയുന്നത്, ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തിയെടുക്കുക. എല്ലാ ദിവസവും നിഷ്ഠയോടുകൂടി അത് ചെയ്യുന്നതോടെ നമ്മളുടെ മനസ്സ് പ്യൂരിഫൈ ആയിക്കൊണ്ടിരിക്കും. അഭ്യാസേഭ്യ സമർത്ഥോസി മത്കർമ്മ പരമോഭവ മദർത്ഥം അഭികർമാണി കുർവൻ സിദ്ധിം അവാപ്സ്യസി. ഇനി അതും നിന്നെ കൊണ്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ, ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക. എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ അമ്പലത്തിൽ പോയി അവിടെ എന്തെങ്കിലുമൊക്കെ പിടിച്ചു കൊടുക്കാനോ ഒരു പാത്രം അപ്പുറത്തേക്ക് കൊണ്ടുപോകാനോ അതല്ലെങ്കിൽ പാത്രം കഴുകാനോ വെജിറ്റബിൾസ് കട്ട് ചെയ്യാനോ എന്തെല്ലാമാണ് ഒരു അമ്പലത്തിലുള്ളത് നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ നമ്മളത് ചെയ്യുക. ശരീരം കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക. ശരീരത്തിന് അവസ്ഥ ശരിയല്ലെങ്കിൽ പൈസ കൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും ആണെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്നത് ചെയ്യാൻ ശ്രമിക്കുക. പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലേക്കും ഭഗവാന് അതും ഇഷ്ടമാണ്. നമ്മൾ അന്നദാനത്തിന് കൊടുക്കുകയോ അതല്ലെങ്കിൽ ഭഗവാന്റെ നിവേദ്യത്തിന് വേണ്ടി ത്രികാല പൂജ ചെയ്യുകയോ ചുറ്റുവിളക്ക് കൊളുത്തുകയോ എന്തും ചെയ്യാം, നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ചെയ്യുക. ഞാനല്ല പറയുന്നത്, ഭഗവാനാണ് പറയുന്നത്. എനിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത്. ഇതിൽ കാണുന്നത് ഫോർഡ് കമ്പനിയുടെ ഉടമസ്ഥനാണ്. ഫോർഡ് കമ്പനിയുടെ ഉടമസ്ഥൻ 500 കോടിയാണ് മായാപൂരിന്റെ ടെമ്പിൾ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. മായാപൂരിലെ വെച്ചിട്ട് തന്നെ ഇത് ദീക്ഷ എടുത്തു. അംബരീഷൻ എന്നൊക്കെ പേരായിട്ട് ദീക്ഷ എടുത്ത ആ പ്രഭുജിയാണ് ഇതിൽ കാണുന്നത്, ഫോർഡ് കമ്പനിയുടെ ഉടമസ്ഥൻ. ഇങ്ങനെയുള്ള കാര്യങ്ങളും നമുക്ക് ചെയ്യാം. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം. നമ്മളുടെ മാംഗ്ലൂര് ക്ഷേത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിയുന്നവർക്ക് സഹായിക്കാം, പോയി കാണാം. മീറ്റ് ചെയ്ത് ഐശ്വര്യ മാതാജിയൊക്കെ കണ്ട് എല്ലാവരോടും സംസാരിച്ച് വളരെ ഹാപ്പി ആയിട്ട് തിരിച്ചു വരാം. ഉടുപ്പിയിലും പജക എന്ന് പറയുന്ന മധ്വാചാര്യരുടെ ജന്മസ്ഥലത്തും ഒക്കെ അവർ നമ്മളെ കൊണ്ടുപോയി കാണിക്കും. വളരെ എല്ലാവർക്കും പോയി കാണാവുന്നതാണ്. അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ ധാരാളമുണ്ട്. അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്, നമ്മൾ ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മുടെ കുട്ടികൾ അത് കണ്ട് പഠിക്കുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ സനാതനധർമ്മം. ഇന്നലെ ഗീതാ മാതാജി പറഞ്ഞു, കുഞ്ഞായിരുന്ന സമയത്ത് പഠിപ്പിച്ച പാട്ടാണ് ഇപ്പോഴും പാടുന്നത് എന്ന്. ഭാഗവതത്തിലെ വാണി ഗുണാനു കഥനെ എന്ന് പറയുന്നതാണ് സിമ്പിൾ ആയിട്ട് അവരെ പഠിപ്പിച്ചു കൊടുത്തത് അമ്മമാര്. അപ്പം അതുപോലെയാണ് നമ്മളുടെ അമ്മമാരും ആരൊക്കെയാണ് നമ്മളുടെ എൽഡേഴ്സ് എന്ന് പറയുന്നത്, അവരൊക്കെ ഇത് തുടർന്ന് വരാൻ വേണ്ടിയിട്ട് അവര് വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട്. നമ്മുടെ ജനറേഷനാണ് പിന്നെയും കുറച്ച് കുറഞ്ഞു പോകുന്നത്. കുട്ടികളെ കാണിച്ചു കൊടുക്കുക, റോൾ മോഡലായിട്ട് നമ്മൾ തന്നെ വർദ്ധിക്കുക. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷമതായി ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള മനസ്സാലുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമന്വതയിൽ എത്തുവാനും പരിപൂർണത നേടാനും സഹായകമാകും. നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഇപ്പം നമ്മൾക്കൊരു ടാലന്റ് ഉണ്ട്, പാട്ട് പാടാനുള്ള ടാലന്റ് ഉണ്ടെങ്കിൽ അമ്പലത്തിൽ പോയിരുന്ന 2 കീർത്തനം ചെയ്യുക. നമ്മൾക്ക് പെയിന്റിംഗ് ആണുള്ളത് എന്നുണ്ടെങ്കിൽ അവിടുത്തെ വാളിൽ നമ്മൾ വരച്ചു കൊടുക്കുക. ഇങ്ങനെയുള്ള എന്തും നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ നമ്മൾക്ക് ചെയ്യാം. ഇതാണ് അതിന്റെ അന്നദാനം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ക്ഷേത്രത്തിലുണ്ട്. നമുക്ക് വേണ്ടത്രയും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ചെയ്യാം. അഥൈതദപ്യ ശക്തോസി കർത്തും മദ്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തതകുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായിരിക്കാൻ ശ്രമിക്കുക. മാംഗ്ലൂരിലെ രാധേഗോവിന്ദ ടെമ്പിളിലെ ഡ്യൂട്ടീസ് ആണ് ഇപ്പം പുതിയ ടെമ്പിളിലേക്ക് ബ്രഹ്മചാരി ആശ്രമത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ചെറിയൊരു വീടായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അപ്പൊ അവിടെ നിന്ന് വലിയ ക്ഷേത്രം പണിതിട്ട് ഒരു പോർഷൻ കഴിഞ്ഞിട്ടുണ്ട്. ബ്രഹ്മചാരി ആശ്രമം ഇവിടെ ഉടുപ്പിയിലേക്ക് പോകുന്ന വഴിക്ക്
അവിടെ ഇപ്പം ചെറിയ സോഫ്റ്റ് ഓപ്പണിംഗ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ഡീറ്റെയിൽസിനെയൊക്കെ പോയി കാണാം, തൊഴാം. നമുക്ക് മധ്വാചാര്യരുടെ ആശ്രമമുണ്ട് തൊട്ടടുത്ത്. മധ്വാചാര്യരുടെ പചക എന്ന് പറയുന്ന ആശ്രമം നമ്മള് അതാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. മധ്വാചാര്യരുടെ ആ പരമ്പരയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ കുട്ടികളെയൊക്കെ കൊണ്ടുപോയി അവിടെ തൊഴുവിക്കുക. മധ്വാചാര്യര് 10 വയസ്സുള്ള സമയത്ത് ഗുരുവിന്റെ അടുത്ത് അവിടെ ഇരുന്ന് കളിക്കാൻ തുടങ്ങി ഗുരുകുലത്തിൽ. അപ്പൊ ഗുരുകുലത്തിൽ പോയി കളിക്കുന്ന സമയത്ത് ഗുരു ചോദിച്ചു, നീ എന്താ കളിക്കുന്നത്, പഠിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ ഗുരു എന്നോട് എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, എനിക്ക് അറിയാവുന്നത് ഞാൻ പറഞ്ഞു തരാം എന്ന് മധ്വാചാര്യര് പറഞ്ഞു. 10 വയസ്സേ ഉള്ളൂ. എന്നിട്ട് ഗുരു ചോദിച്ചു, ധാരാളം ക്വസ്റ്റ്യൻസ് ചോദിച്ചു. ഇന്നലെ പഠിപ്പിച്ചതും ഇന്ന് പഠിപ്പിക്കുന്നതും നാളെ പഠിപ്പിക്കാനിരിക്കുന്നതും ഒക്കെ ചോദിച്ചതും എല്ലാം മധ്വാചാര്യര് വളരെ ക്ലീൻ ആയിട്ട് ആൻസർ ചെയ്തു. അപ്പം ഗുരുവിന് മനസ്സിലായി ഇതൊരു സാധാരണ ജന്മമല്ല എന്നുള്ളത്, ഹനുമാൻ സ്വാമിയുടെ അവതാരമാണ്. അപ്പം ഹനുമാൻ സ്വാമി ദ്വൈതം എന്ന് പറയുന്നത് അദ്വൈതമാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. ശങ്കരാചാര്യരുടെ അദ്വൈതം, നമ്മളുടെ ആത്മാവും പരമാത്മാവും ഒന്ന് എന്നുള്ളതായിരുന്നു ശങ്കരാചാര്യര് പഠിപ്പിച്ചു തന്നത്. പക്ഷെ നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നത് ചെറുതാണ്, പരമാത്മാവ് ഇത്രയും ക്വാളിറ്റീസ് നമുക്കില്ല, നമ്മൾക്ക് അത്രയും ഗുണമില്ല എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് വന്നതാണ് മധ്വാചാര്യര്. എന്നിട്ട് മധ്വാചാര്യര് വീട്ടിലേക്ക് പോയി. അച്ഛൻ ചോദിച്ചു, എന്താ സ്കൂളിൽ ഗുരുകുലത്തിൽ ഇരുന്ന് ഇരിക്കാത്തത്, എന്താ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, എന്റെ ഒക്കെ പഠിച്ചു കഴിഞ്ഞു എന്ന് ഗുരു പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഇനി എന്താ നിന്റെ പ്ലാൻ എന്ന് ചോദിച്ചപ്പോ മധ്വാചാര്യര് പറഞ്ഞു, ഞാൻ ഇനി ദ്വൈതം പ്രചരിപ്പിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. ദ്വൈതമോ, അദ്വൈതാചാര്യനായിട്ടുള്ള ശങ്കരാചാര്യര് പ്രചരിപ്പിച്ചിട്ടുള്ള ഇത്രയും ആളുകളെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ഈ നാട്ടിൽ നീ എന്ത് ദ്വൈതം പ്രചരിപ്പിക്കാനാണ് എന്ന് അച്ഛൻ ചോദിച്ചു. എന്നിട്ട് കയ്യിലുണ്ടായിരുന്ന കഷ്ണമാക്കിയിട്ട് കാണിച്ചു കൊടുത്തു. ഈ കഷ്ണം മുളച്ചു വരികയാണെങ്കിൽ അത്രയും നിന്റെ ദ്വൈതം വളർന്നു വരും എന്ന് പറഞ്ഞു. അപ്പം ആ സമയത്ത് മധ്വാചാര്യർ എന്ത് ചെയ്തു, അത് കൊണ്ടുപോയിട്ട് ഒരിടത്ത് കുഴിച്ചിട്ടു. എന്നിട്ട് ആ കുഴിച്ചിട്ടെടുത്ത് ഇന്നൊരു വലിയ വൃക്ഷമാണ്, 3 വൃക്ഷങ്ങളും കൂടിയ വലിയ വൃക്ഷം. അവിടെ പോയിട്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രമൊക്കെ ചൊല്ലി ഡാൻസ് ഒക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നത് ടീച്ചേഴ്സ് ട്രെയിനിങ് പ്രോഗ്രാമിന് പോയ സമയത്ത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഗുരുവിന്റെ ആ ഒരു വിശ്വാസം എന്ന് പറയുന്നത്, നമ്മുടെ ആ ദ്വൈതം എന്ന് പറയുന്നത്, ഈ വൃക്ഷം എത്ര കാലം ഇവിടെ ഉണ്ടാവുമോ അത്രയും കാലം ദ്വൈതം ഉണ്ടാകും ഈ ഭൂമിയിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് മധ്വാചാര്യർ അത് അവിടെ സ്ഥാപിച്ചത്. ഇന്നും ആ വൃക്ഷം പടർന്ന് പന്തലിച്ച് ശരിക്കൊരു നല്ലൊരു ഏരിയയിൽ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പചക എന്ന് പറയുന്ന സ്ഥലം ഭഗവാൻ മധ്വാചാര്യരുടെ ജന്മസ്ഥലമാണ്. ഓരോ ലീലകളും ചെയ്തത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോരോ കാര്യങ്ങളും ഓരോ റൂമിൽ എന്തൊക്കെയാണ് ചെയ്തിരുന്നത് അതൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ട്. ഭഗവാനോട് ഭഗവാൻ പറയുന്നു, എന്നെ പറ്റി ഈ ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന ആൾക്ക് അതും നിന്നെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ചുകൊണ്ട് ആത്മസ്ഥിതനായിരിക്കാൻ ശ്രമിക്കുക. ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗ ത്യാഗാത് ശാന്തിരനന്തരം. നിനക്ക് യുദ്ധം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, കർമ്മഫലങ്ങളെ ത്യജിക്കുക എന്ന് പറയുന്നത് നിന്നെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ ജ്ഞാനം ആർജിക്കുക, നീ വായിക്കുക, ബുക്സ് സ്ക്രിപ്റ്റേഴ്സ് ഒക്കെ വായിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കുക. നമ്മൾ പറഞ്ഞതാണ് ഈ വെണ്ടറിന്റെ കാര്യവും ഒക്കെ, ഹിരണ്യകശിപുവിന്റെ ധ്യാനവും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. നമുക്ക് മനഃശാന്തിയാണ് ഭഗവാൻ തരുന്നത് ത്യാഗം ചെയ്യുന്നത് കൊണ്ട്. നമ്മളുടെ ഒരു ഫലം, ഒരു ഇത്ര പെർസെൻറ്റേജ് നമ്മൾ അമ്പലത്തിലൊക്കെ പോയി കാണിക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മൾക്ക് ഉണ്ടാവുന്ന ആ ഒരു മനഃശാന്തി, അതാണ് ഭഗവാൻ ഓഫർ ചെയ്യുന്നത്. ത്യാഗ ശാന്തിനന്തരം, ശാന്തി ഉണ്ടാകും നമ്മൾക്ക് എന്നാണ് ഭഗവാൻ പറയുന്നത്. അദ്വേഷ്ട സർവഭൂതാന മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി. ഭഗവാൻ ഇനി ആരാണ് എനിക്കിഷ്ടം എന്ന് പറയുന്നത്. സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയ മയർപ്പിത മനോബുദ്ധിർ യോ മദ്ഭക്ത സമേ പ്രിയ. ഏതു തരം ഭക്തനാണ് എനിക്കിഷ്ടം? അദ്വേഷ്ട സർവഭൂതാനം, ഒരു ജീവജാലങ്ങളോടും ദേഷ്യമില്ലാതെ, മൈത്ര കരുണയെ വെച്ച് എല്ലാവരോടും മൈത്രിയും കരുണ്യവുമുള്ള, നിർമ്മമോ ആരോടും അധികം അഹങ്കാരമോ ഒന്നുമില്ലാതെ, നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി, എല്ലാ സുഖത്തിലും ദുഃഖത്തിലുമെല്ലാം ഒരുപോലെ വർദ്ധിക്കുന്ന, മിഥ്യാഹങ്കാരമില്ലാത്ത,
സന്തുഷ്ട സതതം യോഗി, കിട്ടിയത് കൊണ്ട് സന്തോഷിക്കുന്ന യോഗി, യഥാത്മാ ദൃഢനിശ്ചയ, ആത്മാവിൽ ദൃഢമായി തന്നെ ധ്യാനിച്ചുകൊണ്ടിരിക്കും. മയ്യർപ്പിത മനോബുദ്ധിർ, അയാളുടെ മനസ്സും ബുദ്ധിയും എന്നിലായിരിക്കും. യോ മദ്ഭക്ത സമേ പ്രിയ, അങ്ങനെ ചെയ്യുന്ന ഭക്തനാണ് എനിക്കിഷ്ടം. മാത്സര്യം കൂടാതെ സർവജീവ സത്തകൾക്കും സുഹൃത്തായി മൈത്ര കരുണയെ വെച്ച് ഒന്നിലും അവകാശ ബോധവും നിർമ്മമവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ നിരഹങ്കാര സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ദുഃഖ സുഖക്ഷമി, ക്ഷമയോടുകൂടി ക്ഷമാശാലിയായും സന്തുഷ്ട സംയോഗി, അങ്ങനെയുള്ള സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിലർപ്പിച്ച മയ്യർപ്പിത മനോബുദ്ധിർ യോമേ ഭക്ത സമേ പ്രിയ, എനിക്ക് വളരെ ഇഷ്ടമാണ് അങ്ങനെയുള്ള ഭക്തൻ, എനിക്ക് പ്രിയങ്കരനാണ്. ഇതിൽ തന്നിരിക്കുന്നത് സുദാമാവിന്റെ സ്റ്റോറിയാണ്. നമുക്ക് അറിയാം സുദാമാവിന്റെ സ്റ്റോറി. ദരിദ്രനായിട്ടുള്ള സുദാമാവ് കൃഷ്ണന്റെ ഫ്രണ്ടായിരുന്നു. ഗുരുകുലത്തിൽ സാന്ദീപനി ആശ്രമത്തില് വളരെയധികം കഷ്ടപ്പെടുന്നു. ധാരാളം ദാരിദ്ര്യമാണ്, ഏതു നേരവും ദാരിദ്ര്യമാണ്. കല്യാണം കഴിഞ്ഞു, വളരെ ശാന്തയായിട്ടുള്ള ഒരു നല്ലൊരു സ്ത്രീ, ഒരു വയസ്സായിട്ടുള്ള ഒരു ലേഡിയെ കല്യാണം കഴിച്ചു. ധാരാളം കുട്ടികൾ ഉണ്ടായി. പക്ഷെ പൈസ ഉണ്ടാക്കുക എന്നുള്ളത് അറിയാൻ വയ്യാത്ത ഒരു ആത്മജ്ഞാനിയായിട്ടുള്ള ബ്രാഹ്മണൻ ജോലിയൊക്കെ ചെയ്ത് അതിന് പ്രതിഫലം വാങ്ങിക്കുക എന്നുള്ളത് അറിയാൻ വയ്യ. അതുകൊണ്ട് തന്നെ നിത്യദാരിദ്ര്യമാണ്. വീട്ടിലെ കുട്ടികൾക്കൊന്നും ഭക്ഷണമൊന്നുമില്ല. എല്ലാവരും വളരെയധികം ക്ഷീണിച്ചിരിക്കുന്നു, വിറയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഏകദേശം ഒരു 7 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്. അതുകൊണ്ട് ആ സ്ത്രീ പറഞ്ഞു, വൈഫ് പറഞ്ഞു, ഒന്ന് പോയി ദ്വാരകാധീശനെ കണ്ടിട്ട് വരൂ, ഒന്നും വാങ്ങിക്കാനല്ല, എന്നാൽ പോലും ഒന്ന് കണ്ടിട്ട് ഒന്ന് സന്തോഷിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞ് ഭർത്താവിനോട് പറഞ്ഞ് അടുത്ത വീടുകളിലൊക്കെ പോയി കുറച്ച് അവിൽ കിട്ടിയത് ദാനം വാങ്ങിച്ചുകൊണ്ട് വന്നു, ഭിക്ഷ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അതാണ് കൊടുത്തു വിട്ടത്. എന്നിട്ട് കൃഷ്ണൻ ചെരിപ്പൊന്നും ഇടാതെ സുദാമാപൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന്, സുദാമാപൂർ എവിടെയാന്ന് വെച്ചാൽ പോർബന്തറാണ്, മഹാത്മാഗാന്ധിയൊക്കെ ജനിച്ച സ്ഥലം. അവിടെ നിന്ന് ഏകദേശം ഒരു 6 മണിക്കൂറെങ്കിലും യാത്ര ചെയ്യുന്നുണ്ട് ദ്വാരകയിലേക്ക് പോകാൻ. അപ്പം അത്രയും ദ്വാരകയിലേക്ക് പോകാൻ നടന്നാണ് പോയത്. അപ്പം കാലൊക്കെ മുള്ളൊക്കെ കൊണ്ട് മുറിഞ്ഞു. എന്നിട്ട് ശരീരത്തിനാണെങ്കിലോ ശേഷിയുമില്ല. പക്ഷേ മനസ്സ് നിറയെ ഭഗവാനെ കാണണം എന്നുള്ള ആഗ്രഹം മാത്രം. അവസാനം ഭഗവാന്റെ അടുത്തേക്ക് എത്തണോ. എന്നിട്ട് രുക്മിണിയുടെ ഇതില് ആട്ടുകട്ടിലിരുന്ന ഭഗവാൻ കണ്ടു. സുദാമാവ് ദൂരെ നിന്ന് വരുന്നത് കണ്ടിട്ട് ഓടിപ്പോയി. ഭഗവാൻ വെയിറ്റിംഗ് ആയിരുന്നു. എപ്പോഴാണ് സുദാമ വരിക എന്ന് പറഞ്ഞ് വെയിറ്റിംഗ് ആയിരുന്നു. കാര്യം എന്താണ്, സുദാമാവിന് അത്രത്തോളം പ്രാരബ്ധം ഉണ്ടായിരുന്നു അനുഭവിച്ച് തീർക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അടുത്തേക്ക്, നമ്മൾക്കും അതുപോലെ തന്നെയാണ്. തിരിച്ച് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് എപ്പോഴാണ് വരുന്നത് എന്ന് നോക്കിക്കൊണ്ടിരിക്കുക. ഭഗവാൻ നമ്മുടെ പ്രാരബ്ധ കർമ്മങ്ങളൊക്കെ തീർത്തിട്ട് എപ്പോഴാണോ ഭഗവാനെ തിരിഞ്ഞ് നമ്മൾ നോക്കുന്നത്, അന്ന് തൊട്ട് നമ്മളുടെ ഉന്നതി തുടങ്ങിക്കഴിഞ്ഞു. അപ്പം സുദാമാവിന് വേഗം പോയിട്ട്, കഴിഞ്ഞ ദിവസം ഗീത മാതാജി ഒന്ന് പാടിയതാണ് കുചേല വൃത്തം എന്ന് പറയുന്നത്. അപ്പം വിളിച്ചുകൊണ്ട് പോയി കാലൊക്കെ കഴുകി. എന്നിട്ട് സന്തോഷമായിട്ട് സംസാരിച്ചു. എന്താണ് സുദാമ ഇത്ര നാളായി കണ്ടിട്ട് എന്നൊക്കെ ചോദിച്ചു. എല്ലാവരും വളരെ അത്ഭുതപ്പെട്ടു. ഭാര്യമാരൊക്കെ എന്താണ് ഭാഗ്യമുണ്ടായത്, ഭഗവാന്റെ ഫ്രണ്ട് എന്ന് പറയുന്നത്, ഭാഗ്യം എന്ന് പറയുന്നത്, ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ആ എസൻസ് എന്ന് പറയുന്നത് സുദാമാവിൽ നിന്ന് വേണം പഠിക്കാൻ. എന്താ കാര്യം, സുദാമാവ് സന്ദീപനി മഹർഷിത്തിലായിരുന്ന സമയത്ത് അവിടെ അടുത്തൊരു ഹട്ടുണ്ടായിരുന്നു, ചെറിയൊരു കുടില്. ആ കുടില് ഒരു വയസ്സായിട്ടുള്ള ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു. ആ അമ്മൂമ്മയ്ക്ക് ഇതുപോലെ തന്നെ പ്രായമായി അമ്മൂമ്മയാണ്, ഒന്നും ചെയ്യാൻ വയ്യ, ജോലിയൊന്നും ചെയ്യാനുള്ള ആരോഗ്യം ഇല്ല. അപ്പം അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഭിക്ഷ വാങ്ങിച്ചിട്ടാണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് 7ഓളം ദിവസം അവർക്ക് ഭക്ഷണമൊന്നും കിട്ടിയില്ല. അമ്മൂമ്മയാണ്, വളരെ പ്രായമായി. അവരെ വീട്ടിൽ വരും, ഭഗവാന്റെ ഒരു പിക്ചർ വെച്ചിട്ടുണ്ട്, ഭഗവാനോട് പറയും ഭഗവാനെ ഇന്നൊന്നും കിട്ടിയില്ല, ജസ്റ്റ് പച്ചവെള്ളം കുടിച്ചിട്ട് ഉറങ്ങാം എന്ന് പറഞ്ഞ് ക്ഷീണിച്ച് തളർന്നവര് ഉറങ്ങും. 7ാമത്തെ ദിവസം അവർക്ക് ഒരു പൊതി കടല ആര് കൊടുത്തു, കപ്പലണ്ടി എന്ന് നമ്മൾ പറയുന്ന അത് കൊടുത്തു. അപ്പം അവര് സന്തോഷമായിട്ട് ഓടി ഓടി വന്നു വീട്ടില്. എന്നിട്ട് ഭഗവാന്റെ പിക്ചറിന്റെ മുമ്പിൽ വെച്ചിട്ട് ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ ഇന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്, നമുക്ക് നാളെ കഴിക്കാം, കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് നാളെ നിവേദിക്കാം, ഇന്ന് എനിക്ക് തീരെ വയ്യ, വിശക്കുന്നു, വല്ലാത്ത ക്ഷീണം എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളം കുടിച്ചിട്ട് അവര് കിടന്നുറങ്ങി. ആ സമയത്ത് ഒരു കള്ളൻ അവിടെ കയറി വന്നു. എന്നിട്ട് ഇത് എന്തൊക്കെയോ ഒരു സമ്പാദ്യമാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ആ കള്ളൻ ആ പൊതി എടുത്തോണ്ട് പോയിട്ട് ഈ ബ്രഹ്മമുഹൂർത്തമായിരുന്നു ആ സമയത്ത് എടുത്തോണ്ട് പോയിട്ട് സാന്ദീപനി ആശ്രമത്തിൽ കയറി. അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ എല്ലാവരും എഴുന്നേറ്റു, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റു.
ആ സമയത്ത് എന്നെ പിടിക്കുമോ എന്നുള്ള പേടിയുണ്ടായുള്ള ആ കടലപ്പൊതി അവിടെ ഇട്ടിട്ട് ഓടിപ്പോയി. അപ്പം രാവിലെ ഗുരു പത്നി എഴുന്നേറ്റു. ഗുരു ശിക്ഷ കൊടുത്തു. സംശയം ചോദിച്ചു ആൻസർ അറിയാത്തത് കൊണ്ട് ശിക്ഷ കൊടുത്തത് കൊണ്ട് തന്നെ ഫോറസ്റ്റിൽ പോയിട്ട് വിറക് കൊണ്ടുവാ എന്ന് പറഞ്ഞ് കൃഷ്ണനെയും ഈ സുധാമാവിനെയും പറഞ്ഞു വിട്ടു. സുധാമാവിനെ എന്ന് ശിക്ഷ കിട്ടുന്നോ അന്ന് കൃഷ്ണനും ആൻസർ ചെയ്യില്ല. അങ്ങനെ സുധാമാവിന്റെ കൂടെ കൃഷ്ണനും പോകും. അങ്ങനെ അത്ര ഫ്രണ്ട്ഷിപ്പാണ് അവർക്ക് തമ്മിൽ, വളരെ ആത്മബന്ധമാണ്. അവര് പോകുന്ന സമയത്ത് ഗുരുപത്നി പൊതി കണ്ടിട്ട് അത് കൊടുത്തു. സുധാമാവിന്റെ കയ്യില് കഴിച്ചോളൂ നിങ്ങൾ രണ്ടാളും എന്ന് പറഞ്ഞ് കൊടുത്തു. അവസാനം ആ അമ്മൂമ്മ എന്ത് ചെയ്തു? ഈ സമയത്ത് എഴുന്നേറ്റ് നോക്കിയപ്പോഴെന്താ അവിടെ പൊതി കാണുന്നില്ല. ഈശ്വര, ഇന്നലെ ഞാൻ വെച്ചിരുന്ന പൊതി ഇന്ന് കാണുന്നില്ലല്ലോ, ഭഗവാന് നിവേദിക്കാൻ ഞാൻ എന്താണ് എന്നൊക്കെ വിചാരിച്ചു. അവർ ശരിക്കും പറഞ്ഞാൽ ആ പാവം സ്ത്രീ കരഞ്ഞു. എന്നിട്ട് ശപിച്ചു, ഇതാരാണോ കഴിക്കുന്നത്, ഓരോരോ കടലമണി കഴിക്കുന്നതാരാണോ അവര് നിത്യദരിദ്രരായി പോകും എന്ന് പറഞ്ഞു. സുധാമാവിനാണെങ്കിലോ ആത്മജ്ഞാനമുണ്ട്, ഈ കാര്യം അറിയാം, മനസ്സിലായി, കണ്ടു ദിവ്യദൃഷ്ടി കൊണ്ട്. അപ്പം സുധാമാവെന്ത് ചെയ്തു? കൃഷ്ണന് ഏതെങ്കിലും ഒരു കടല കൊടുത്തു കഴിഞ്ഞാൽ എത്രയോ ആളുകളെ, ഈ ജീവജാലങ്ങളെ എല്ലാം സംരക്ഷിക്കേണ്ട ഭഗവാൻ ദാരിദ്ര്യം അനുഭവിക്കേണ്ട, അതുകൊണ്ട് ബാക്കിയുള്ള ജീവജാലങ്ങൾക്ക് ദാരിദ്ര്യം വരും എന്ന് വിചാരിച്ചിട്ട് സുധാമാവ് അത് മുഴുവനും മിണ്ടാണ്ട് കഴിച്ചു. അതാണ് എസൻസ് എന്ന് പറയുന്നത്, ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. അതാണ് ഭഗവാന് നന്നായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഭഗവാൻ അതിനോട് യാതൊന്നും ചോദിക്കാതെ സുധാമാവ് പിറ്റേ ദിവസം പോയി. സുധാമാവ് തിരിച്ചു പോയി കഴിഞ്ഞ സമയത്ത് ഭഗവാൻ ധാരാളം സമ്പത്തും എണ്ണം കൊടുത്ത് സുധാമാവിനെ അനുഗ്രഹിച്ചു. ഇന്നും സുധാമാപൂരിൽ പോയി കഴിഞ്ഞാൽ സൂപ്പറായിട്ടുള്ള നല്ല ഭംഗിയുള്ള അമ്പലം, നല്ല നല്ല സുധാമാവിന്റെ ജാതകമൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലൂടെ ഒരു പ്രാവശ്യം നമ്മൾ കറങ്ങി വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ആ ദോഷങ്ങളൊക്കെ തീരും, ദാരിദ്ര്യം തീരും എന്ന് പറഞ്ഞ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ധാരാളം ഫലവൃക്ഷങ്ങളൊക്കെ ഉള്ള നല്ലൊരു കോമ്പൗണ്ടാണ് സുധാമാപൂരിലുള്ളത്, സുധാമാവിന്റെ ക്ഷേത്രത്തിലുള്ളത്. അവിടെ അവിലാണ് നിവേദ്യം. കൃഷ്ണനുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു കുഞ്ഞി കൃഷ്ണനുണ്ട് അവിടെ, അവിലാണ് നിവേദ്യം. അപ്പം ഇങ്ങനെയുള്ള ആളാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നു. സുധാമാവിന്റെ അതാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയും. നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ഡേ എന്നൊക്കെ പറയുമ്പോൾ കൃഷ്ണനെയും സുധാമാവിനെയും ചേർത്തിട്ടുള്ള ആ ഒരു പിക്ചറൊക്കെ ഇടുന്നത് എന്തുകൊണ്ടാ? ഇതാണ് അതിന്റെ പുറകെയുള്ള ഇത്. സുധാമാവ് കൃഷ്ണന് ദാരിദ്ര്യം വരരുത് എന്ന് വിചാരിച്ചിട്ട് എനിക്കായിക്കോട്ടെ ലൈഫ് മുഴുവനും ഞാൻ ദരിദ്രനായിട്ട് ജീവിച്ചോളാം എന്ന് പറഞ്ഞ ആ മനോഭാവം ഉണ്ടല്ലോ, അതാണ് യസ്മാനോദ്വിജതേ ലോകോ ലോകാനോദ്വിജതേ ശയഃ ഹർഷാമർഷഭയോദ്വേഗേർമുക്തോ യസ്സമേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, നമ്മളെ കൊണ്ട് വേറൊരാൾക്ക് ശല്യം ഉണ്ടാവരുത്. ചിലപ്പോഴൊക്കെ നമ്മൾ പറയുമ്പോൾ വരുന്നിന്റെ വീട്ടിലേക്ക് നമുക്ക് ഇന്ന് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉപദ്രവിക്കുന്നവരാണെങ്കിലും കുട്ടികൾ ഷുവറായിട്ട് അങ്ങനെ പറയാണ്ടിരിക്കില്ല. നമ്മളെ കൊണ്ട് ഒരാൾക്കും ഒരു ഉപദ്രവമൊന്നും ഇല്ലാതിരിക്കണം. ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, തിരിച്ചും അതുപോലെ തന്നെ സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവരാരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയങ്കരനാണ്. ഭഗവാൻ പറയുന്നു ഹർഷാമർഷഭയോദ്വേഗ, ഉദ്വേഗത്തിന്റെ സമയത്തും ഹർഷത്തിന്റെ സമയത്തും സമചിത്തനായിട്ട് ആരാണോ ഇരിക്കുന്നത് അങ്ങനെയുള്ള ഒരു ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. ഇതിലുള്ളത് ചിത്രകേതു എന്ന് പറഞ്ഞ രാജാവാണ്. ചിത്രകേതു രാജാവിന് കുട്ടികളൊന്നും ഇല്ലായിരുന്നു. അംഗീരസ മഹർഷി ഒരു ദിവസം വന്നു. എന്നിട്ട് അംഗീരസ മഹർഷി ഈ രാജാവ് വളരെ സാഡ് ആയിരിക്കുന്നത് കണ്ടിട്ട് ചോദിച്ചു, എന്താണ് മഹാരാജാവെ സാഡ് ആയിട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു. വളരെയധികം നന്നായിട്ട് പ്രജാപാലനം ചെയ്യുന്ന, പ്രജകൾക്കൊക്കെ അച്ഛനെ പോലെ നല്ലൊരു രാജാവാണ്, പിന്നെ എന്താ ഇത്ര വിഷമം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, എനിക്ക് കുട്ടികളില്ലല്ലോ, അതുകൊണ്ടാണ്, എത്രയോ ഭാര്യമാരുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അംഗീരസ മഹർഷി പറഞ്ഞു, നിനക്ക് കുട്ടി ഉണ്ടായാൽ നിനക്ക് ദുഃഖമാണ് ഫലം എന്ന് പറഞ്ഞു. എന്നാലും സാരമില്ല, എനിക്ക് ഒരു കുഞ്ഞെങ്കിലും വേണം എന്ന് പറഞ്ഞു. എന്നിട്ട് വൈഫിന് കൃതദ്യുതി എന്ന് പറഞ്ഞ ആദ്യത്തെ വയസ്സില് രാജാവിനൊരു കുഞ്ഞുണ്ടായി, അനുഗ്രഹം കൊണ്ട് അംഗീരസ മഹർഷിയുടെ. എന്നിട്ട് കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോഴേക്കും ബാക്കിയുള്ള ഭാര്യമാരെ വിചാരിച്ചു, ഈ കുഞ്ഞിനെ അമ്മയെ മാത്രമേ നീ മഹാരാജാവ് നോക്കുള്ളൂ, ഞങ്ങളെ മൈൻഡ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ഈ കുഞ്ഞിനെ വിഷം കൊടുത്ത് കൊന്നു. അപ്പം വിഷം കൊടുത്ത് കൊന്നപ്പോഴേക്കും മഹാരാജാവ് ഇത് അറിഞ്ഞിട്ട് ബോധം കെട്ട് വീണു. അംഗീരസ മഹർഷി വന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നിനക്ക് ദുഃഖമാണ് ഫലം എന്നുള്ളത്, അപ്പം നീ ഒരു കാര്യം ചെയ്യൂ, നീ മന്ത്രം ജപിക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരു മന്ത്രം കൊടുത്തു. ആദിശേഷനെ ധ്യാനിക്കാനുള്ള
മന്ത്രം കൊടുത്തു. അപ്പം 12 ദിവസത്തിനുള്ളിൽ നിനക്ക് ഭഗവാനെ ദർശിക്കാം എന്ന് പറഞ്ഞൊരു അനുഗ്രഹവും കൊടുത്തു. എന്നിട്ട് അത്രയും ദിവസം ഈ ചിത്രകേതു മഹാരാജാവ് അത് ധ്യാനിച്ചു. എന്നിട്ട് ഭഗവാനെ കണ്ടു. ഭഗവാൻ ഒരു ഗന്ധർവനാക്കി മാറ്റി, വിദ്യാധരനാക്കിയിട്ട് മാറ്റി. ചിത്രകേതു ഒരു വിമാനവും കൊടുത്തു. എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം, ധാരാളം സൗകര്യങ്ങളുള്ള നല്ലൊരു വിമാനം. നല്ല ചിത്രകേതു എന്ന് പറഞ്ഞാൽ വളരെ നല്ല ക്യാരക്ടറുള്ള ഒരു രാജാവാണ്. എന്നിട്ട് എല്ലായിടത്തും പോകുന്ന സമയത്ത് ശിവൻ പാർവതി ദേവിയെ മടിയിലിരുത്തി ഇരിക്കുന്നത് കണ്ടിട്ട് കളിയാക്കാൻ തോന്നി ചിത്രകേതുവിനെ. അതൊക്കെ കളിയാക്കി. എന്തിനാണ് മഹർഷിമാരുടെയൊക്കെ മുൻപില് ഭാര്യയെ മടിയിൽ വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ പാർവതി ദേവിക്ക് ദേഷ്യം വന്നു. ഇത് പാർവതി ദേവി ശപിച്ചു, നീ ഒരു അസുരനാവട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. അങ്ങനെയാണ് വൃത്രാസുരനായി മാറിയത്. വൃത്രാസുരനെ ഇന്ദ്രദേവൻ വധിക്കുകയാണ് ഉണ്ടായത്. ഇതാണ് ചിത്രകേതു. ആരെ കൊണ്ടും ആരും ഒരു ഉപദ്രവവും ഇല്ല. പാർവതി ദേവിയെ തിരിച്ച് ശപിക്കാനുള്ള കഴിവുണ്ട്, പക്ഷെ തിരിച്ചൊന്നും ശപിക്കാതെ ശാപം അത് ഏറ്റുവാങ്ങിച്ച ചിത്രകേതുവിന്റെ പിക്ചറാണ് ഇതിൽ കാണുന്നത്. ഓക്കെ, അനപേക്ഷ ശ്രുതിർദക്ഷ ഉദാസീനോ ഗതവ്യത. ഭാഗവതത്തിലെ സ്റ്റോറീസ് ആണ് കേട്ടോ ഇതൊക്കെ. സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമീ പ്രിയ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും വളരെയധികം പെർഫെക്ഷനിസ്റ്റ് ആയിട്ട് ജോലി ചെയ്യുന്നവൻ, ഉത്കണ്ഠാവ്യത എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായിട്ടുള്ള എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. സന്യാസിമാരൊക്കെ അവരവരുടെ സ്വന്തം ലൈഫ് എന്ന് പറയുന്നത് നോക്കാതെ അച്ഛൻ അമ്മ എല്ലാവരെയും വിട്ട് സന്യാസിമാരായിട്ട് നാമനിഷ്ഠാത പ്രഭുപാദരെ പോലെയുള്ളവരൊക്കെ ഇങ്ങനെയുള്ള ഓർഡിനറി പീപ്പിളിന് വേണ്ടിയിട്ട്, ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരവരുടെ ലൈഫിലെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ടാണ് അവര് ജോലി ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു ഭക്തനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് പറയുന്ന. സാധാരണ കർമ്മങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനുമായിട്ടുള്ള ആളെയാണ് എനിക്കിഷ്ടം എന്ന് പറയുന്നു. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ വിഷമിക്കുകയോ ഒന്നും ചെയ്യാത്ത, കാംക്ഷതി ആഗ്രഹിക്കുകയോ ഒന്നും ചെയ്യാത്ത, ശുഭാശുഭ പരിത്യാഗി, ശുഭമായാലും അശുഭമായാലും ഒരുപോലെ കാണുന്നവനായിട്ടുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഭഗവാൻ പറയുന്നു പ്രഹ്ലാദനെ എത്രയോ ദുരിതം കൊടുത്തു അച്ഛനായിട്ടുള്ള ഹിരണ്യകശിപു, പക്ഷേ പ്രഹ്ലാദൻ എല്ലാത്തിൽ നിന്നും ഭഗവാൻ രക്ഷിക്കുകയാണ് ഉണ്ടായത്. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ച് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. സമശത്രുച്ച മിത്രേച്ച തഥാ മാനാപമാനെ. ശത്രു ആണെങ്കിലും മിത്രമാണെങ്കിലും ഒരുപോലെ കാണുന്നവരും അപമാനത്തിലും ഒരുപോലെ ഇരിക്കുന്നവനും. ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിത അസംഗ വിവർജിത. അസംഗനം കളഞ്ഞ് ശീതത്തിലും സുഖത്തിലും ദുഃഖത്തിലും എല്ലാം ഒരുപോലെ ഇരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. തുല്യനിന്ദാസ്തുതിർമാമി. നിന്ദയാണെങ്കിലും സ്തുതിയാണെങ്കിലും ഒരുപോലെ കാണുന്നവനും. പക്ഷേ നമ്മളെന്താ ചെയ്യുക? നമ്മളോട് ഒരാള് നല്ലതാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാപ്പിയാവും, അല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ചിലപ്പോ 1 വീക്ക് ആയിരിക്കും ഡിപ്രഷനിൽ പോവുക. അതല്ല ഭക്തം. തുല്യനിന്ദാസ്തുതിർമാമി സന്തുഷ്ടോ യേന കീർത്തിത യേന കീർത്തിത. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ് ഞാനൊന്ന് ഷെയർ ചെയ്തേ. ഹരേ കൃഷ്ണ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയുടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്വങ്ങളെ ഒരേവിധം കൈക്കൊണ്ട് അസത്സംഗത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും
സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധമുപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. വായിച്ചപ്പോൾ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് അംബരീഷനാണ്, രാജാ അംബരീഷൻ. എല്ലാ ഏകാദശി വ്രതവും വളരെ ഭംഗിയായിട്ട് ചെയ്യുന്ന 9 തരം ഭക്തിയും ചെറുപ്പത്തിൽ തന്നെ വളരെ യൂത്ത് ആയിരിക്കുന്ന സമയത്ത് തന്നെ ചെയ്തുകൊണ്ടിരുന്ന അംബരീഷ മഹാരാജാവ് ഒരു ദിവസം ഒരു ഏകാദശി ദിവസം ദുർവാസ മഹർഷിയൊക്കെ വന്നു. വിശന്നിരിക്കുന്നുണ്ടായിരുന്നു അംബരീഷൻ. പിറ്റേ ദിവസം ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യുന്ന സമയമായപ്പോഴേക്കും ദുർവാസ മഹർഷി വന്നു, ധാരാളം ശിഷ്യരെയും കൂട്ടിക്കൊണ്ട് വന്നു. എന്നിട്ട് ദുർവാസ മഹർഷി പറഞ്ഞു, ഞാൻ കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് യമുന നദിയിൽ പോയി കുളിക്കാൻ പോയി. ആ സമയത്ത് പാരണ വീടുന്ന സമയമായപ്പോഴേക്കും അംബരീഷൻ ബ്രാഹ്മണരോട് ചോദിച്ച് ജസ്റ്റ് വെള്ളം കുടിച്ചിട്ട് ഫാസ്റ്റ് ബ്രേക്ക് ചെയ്തു. ആ സമയത്ത് ദുർവാസ വന്നു. എന്നിട്ട് കണ്ടു, വെള്ളം കുടിച്ചത് കണ്ടതിന് ശേഷം ദേഷ്യം വന്ന് സ്വന്തം ജടയെടുത്ത് താഴെ എറിഞ്ഞിട്ട് കൃത്യ എന്ന് പറഞ്ഞ ഒരു സത്വത്തെ ഉണ്ടാക്കി. എന്നിട്ട് ആ കൃത്യ അംബരീഷിനെ കൊല്ലൂ എന്ന് പറഞ്ഞു. സുദർശന ചക്രമുണ്ടായിരുന്നു. ഭഗവാൻ ഭക്തനോടുള്ള ഒരു സന്തോഷവും സ്നേഹവും കൊണ്ട് സുദർശന ചക്രം കൊടുത്തിട്ടുണ്ടായിരുന്നു അംബരീഷനെ രക്ഷിക്കാനായിട്ട്. ആ ചക്രം കൃത്യയെ നശിപ്പിച്ചതിന് ശേഷം ദുർവാസ മഹർഷിയുടെ പുറകെ ഓടാൻ തുടങ്ങി. പ്രാണൻ കിട്ടിയാൽ മതി എന്നുള്ള ആ ഇതില് ഓടാൻ തുടങ്ങി. ബ്രഹ്മാവിന്റെ അടുത്ത് പോയി എന്നെ ഒന്ന് രക്ഷിക്കൂ എന്ന് പറഞ്ഞപ്പോ സുദർശന ചക്രത്തിൽ നിന്നാണോ? എനിക്ക് വയ്യ എന്ന് പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. ശിവനോട് ചോദിച്ചപ്പോ അത് തന്നെ പറഞ്ഞു. മഹാവിഷ്ണുവിനോട് ചോദിച്ചപ്പോഴും അസേയും പറഞ്ഞു, ഞാൻ ഭക്തന് അധീനനാണ്, അഹം ഭക്ത പരാധീന, എനിക്ക് സ്വതന്ത്രനല്ല, അംബരീഷൻ പറഞ്ഞാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. തിരിച്ച് അംബരീഷനെ തന്നെ പോയി നമസ്കരിക്കുക എന്ന് പറഞ്ഞു. ദുർവാസ മഹർഷി ഓടിപ്പോയിട്ട് നമസ്കരിച്ചു അംബരീഷനെ. 1 വർഷമായി ഇത്രയും കഴിഞ്ഞപ്പോഴേക്കും 1 വർഷം എല്ലാ ഏകാദശിയുമെല്ലാം അംബരീഷൻ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് 1 വർഷം നിന്നെടുത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ദുർവാസ മഹർഷി വന്ന് നമസ്കരിച്ചു. അംബരീഷ മഹാരാജാവ്, ഞാൻ ഇതുവരെ ചെയ്ത എല്ലാ പുണ്യഫലങ്ങളും കൊണ്ട് സുദർശന ചക്രത്തെ തൊഴുതു. എന്നിട്ട് പറഞ്ഞു, ഈ ദുർവാസ മഹർഷിയെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞ് തൊഴുതു. അതാണ് വൈഷ്ണവരുടെ ലക്ഷണം എന്ന് പറയുന്നത്. എല്ലാവരോടും ശത്രുവിനോടാണെങ്കിലും മിത്രത്തോടാണെങ്കിലും ഒരുപോലെ പെരുമാറുക എന്നുള്ളത് എല്ലാവരെ കൊണ്ടും സാധിക്കുന്ന കാര്യമല്ല. ധർമ്മ്യാമൃതമിതം പര്യുപാസത്തെ ശ്രദ്ധാനാമത്പരമ ഭക്തേതീവമേ പ്രിയാഹ. നാശരഹിതമായ ഭക്തിയുത സേവനം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഇതുവരെ ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം, ഭക്തിയെ കുറിച്ച് ഭഗവാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം പരമലക്ഷ്യമാക്കിക്കൊണ്ട്, ഭഗവാനെ തന്നെ ലക്ഷ്യമാക്കിക്കൊണ്ട് പൂർണ്ണമായും വിശ്വാസത്തോടെ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഇതിൽ കാണുന്നത് സൂർദാസ് ആണ്. സൂർദാസിന് കണ്ണു കാണില്ലായിരുന്നു. അപ്പം വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോയി വൃന്ദാവനത്തിലാണ് പോയി ജീവിച്ചത്. വൃന്ദാവനത്തിലെ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടുത്ത് പോയിട്ട് ജീവിച്ചു. എന്നിട്ട് കൃഷ്ണനെ കുറിച്ചുള്ള പാട്ടുകളൊക്കെ എഴുതും, കണ്ടെഴുതും. എന്നിട്ട് എല്ലാ ദിവസവും അമ്പലത്തിൽ പോകും. അപ്പം അവരെ സൂർദാസ് അമ്പലത്തിൽ ഭഗവാനെ കാണാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് കളിയാക്കും. സൂർദാസ് പറയും, എനിക്കല്ലേ കാണാൻ പറ്റാത്തുള്ളൂ, ഭഗവാൻ എന്നെ കാണാൻ പറ്റുമല്ലോ എന്ന് പറയും. ആ ഭാവമാണ് ഇപ്പൊ ഗുരുവായൂരും എവിടെ പോയാലും എല്ലാ റഷുള്ള അമ്പലങ്ങളിലൊക്കെ പോയാൽ നമ്മളെന്താ വിചാരിക്കുന്നത്? എനിക്ക് കാണണം എന്ന് പറഞ്ഞ് തള്ളി കയറിയാൽ നമ്മൾ പോവുക. VIP എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എല്ലാവരെയും മാറ്റി നിർത്തിയിട്ടൊക്കെ നമ്മൾ കാണും. അങ്ങനെയുള്ളവരെ ഭഗവാൻ ഒട്ടും ഇഷ്ടമല്ല. ഭഗവാൻ നമ്മളെ കാണുക എന്നുള്ളതാണ് നമ്മുടെ മനോഭാവം വേണ്ടത്. തള്ളിക്കേറി പോവുക എന്നുള്ളതല്ല നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഭഗവാൻ എന്നെ കാണാമല്ലോ എന്ന് സൂർദാസ് പറഞ്ഞു. അപ്പം സൂർദാസിന് നെറ്റ് ഇഷ്യൂ ആണ്. അപ്പം സൂർദാസ് ഡ്രസ് ഏതായിട്ടിരിക്കുന്നത് എന്ന് നോക്കിയിട്ട് ഭഗവാനെ കുറിച്ച് എഴുതും. അപ്പം ഒരു ദിവസം ഇവരെല്ലാരും കൂടിയിട്ട് തീരുമാനിച്ചു, ഇന്ന് ഭഗവാനെ ഡ്രസ് ഒന്നും ഇടാതെ ഇരിക്കുക, ഉള്ള ശില തന്നെ കാണിക്കുക എന്ന് പറഞ്ഞു. അന്ന് സൂർദാസ് ആ ശിലയെ കുറിച്ച് വർണ്ണിച്ചു. ഇന്ന് നീ സ്വന്തം രൂപത്തിലാണല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞ് സ്തുതിച്ചു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഭഗവാൻ എന്നുള്ളത് മനക്കണ്ണുകൊണ്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. ഇതാണ് ഇന്നത്തെ ലെസൺ എന്ന് പറയുന്നത്. ബാക്കിയുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ തീർക്കാം നമുക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സോറി, നെറ്റ് ഇഷ്യൂ ആണ്. ഹരേ കൃഷ്ണ.
Hare Krishna. Krishna Mataji. Hare Krishna Hare Mataji. Krishna. Hare Krishna. Bhakti Hare Yoga Krishna, Mataji. Hare Krishna Mataji, Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. Okay. Wind up ചെയ്യാം നമുക്ക്. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, ഡൗട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ Hare ഹരേ Krishna, രാമ Hare രാമ Krishna, രാമ Krishna രാമ Krishna, ഹരേ ഹരേ Hare ഹരേ Rama, കൃഷ്ണ Hare Rama, കൃഷ്ണ Rama കൃഷ്ണ Rama, ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ everybody. ഹരേ കൃഷ്ണ Hare Krishna. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ Hare Krishna. ഹരേ കൃഷ്ണ. വായിക്കുക എല്ലാവരും, ക്വിസ് ഒക്കെ ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ചോദിക്കുക, ഗ്രൂപ്പിൽ ചോദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് വിളിച്ച് ചോദിക്കുക. ഓക്കെ, ഹരേ കൃഷ്ണ Hare Krishna. ഹരേ കൃഷ്ണ.